أن لا إله إلا الله وحده لا شريك له ونشهد أن محمدًا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون اللهم صل وسلم وبارك على سيدنا محمد وعلى آله وصحبه أجمعين رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي واجعل لي وزيرا من أهلي هارون أخي اشدد به أزري وأشركه في أمري يا سيدي يا رسول الله خذ بيدي ما لي سواك ولا ألوي على أحد فأنت نور الهدى في كل كائنتي وأنت سر الندى يا خير معتمدي يا صاحب القبة الخضراء يا سندي يا سيدي يا رسول الله خذ بيدي مولاي صل وسلم دائما ابدا على حبيبك خير الخلق كلهم സർവാദരണീയരായ സാദാത്യങ്ങളെ, വന്ദിരായ പണ്ഡിതന്മാരെ, സ്നേഹസമ്പന്നരായ മാതാപിതാക്കളെ, വാത്സല്യ നിധികളായ കൊച്ചനുജന്മാരെ, നാഥനായ റബ്ബു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ സദുദ്യമം സമ്പൂർണമായും സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ സർവ തെറ്റുകുറ്റങ്ങളും അപരാധങ്ങളും വീഴ്ചകളും പാഴ്ചകളും അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് പുറത്തുമാപ്പാക്കി തരുമാറാകട്ടെ. ശിഷ്ടജീവിതം അള്ളാഹുവിൻ്റെ ഇഷ്ടത്തിലായി ജീവിച്ച് അവൻ്റെ ഇഷ്ടദാസന്മാർ എപ്രകാരമാണോ ഈ ലോകത്ത് നിന്ന് വിട പറയുന്നത്, അപ്രകാരം സുന്ദരമായ സ്വർഗത്തിൻ്റെ ചിത്രം കണ്ട് പുഞ്ചിരിച്ചുകൊണ്ട് വിട പറയുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെയും നമ്മോട് ബന്ധപ്പെട്ട നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഗുരുനാഥന്മാർ, നമ്മുടെ അഭ്യുതകാംക്ഷികൾ, നമ്മുടെ ഗുണകാംക്ഷികൾ, നമ്മോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, നാം ദുആ കൊണ്ട് വസിയത്ത് ചെയ്തവർ, വിജ്ഞാന വഴിയിൽ സഹായിച്ചിട്ടുള്ളവർ, പ്രഭാഷണ മേഖലകളിൽ സഹകരിക്കുന്നവർ, അന്നം തരുന്നവർ, നാം ആരോടൊക്കെ പ്രാർത്ഥന കൊണ്ട് കടമപ്പെട്ടിട്ടുണ്ടോ മുഴുവൻ ആളുകളെയും നാഥൻ പറയപ്പെട്ട ഭാഗ്യത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാ, മഹളറത്തുൽ ബദരിയയും മദ്രസ വാർഷികവും നമ്മുടെ ഇരിങ്ങാവൂരിന് ഒരു പുതു ചരിത്രം കുറിച്ചുകൊണ്ട് ഇവിടെ നടക്കുകയാണ്. അള്ളാഹുവിടെ പഠിക്കുന്ന മക്കൾക്ക് വലിയ ആത്മീയ പുരോഗതി നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് ലോകത്തിലും ഗുണപ്പെടുന്ന മക്കളാക്കി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഈ സാഹചര്യത്തോട് ഉചിതമായ ഒന്ന് രണ്ട് വർത്തമാനങ്ങൾ ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. സാധാരണഗതിയിൽ മാതാപിതാക്കളോടുള്ള കടമകൾ
വിശിഷ്യ ഉമ്മയോടുള്ള കടമ ധാരാളമായി നമ്മൾ ചർച്ച ചെയ്യാറുണ്ട് സദസ്സുകളിലുടനീളം. പക്ഷേ മക്കളെ പരിപാലിക്കുന്നതുമായി ബന്ധപ്പെട്ട് എവിടെയൊക്കെയോ വീഴ്ചകളും പാഴ്ചകളും വന്നു പോകുന്നത് നിരന്തരമായ വേദനയുള്ള വാർത്തകൾ നമ്മളെ വിളിച്ച് ഓതുകയാണ്. ഒന്ന് രണ്ട് പരാമർശങ്ങൾ എനിക്ക് മുമ്പേ സംസാരിച്ചു പോയ ഉസ്താദ് അവറുകൾ നിങ്ങളെ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. മക്കൾ ആത്മീയ പുരോഗതിയിലൂടെ വളർന്ന് പടർന്ന് പന്തലിച്ചു വരുന്നതിൻ്റെ അനിവാര്യതയും അതുമായി ബന്ധപ്പെട്ട അനുബന്ധ പരാമർശങ്ങളും നടത്തിയിട്ടുണ്ട്. സഹോദരങ്ങളെ, മക്കൾ നമുക്കെപ്പോഴും നന്മയുടെ പൂക്കളായി മാറണം. രണ്ട് ദുഃഖമാണ് മനുഷ്യനുള്ളത്, പറഞ്ഞാൽ തീരാത്ത രണ്ട് ദുഃഖം. എത്രയോ സദസ്സുകളിൽ പ്രഭാഷണങ്ങൾക്ക് കടന്നു പോകുമ്പോൾ സജലങ്ങളായ കണ്ണുകളോടെ ഈ വിനീതൻ്റെ കൈപിടിച്ച് പലരും പലപ്പോഴും പ്രാർത്ഥിക്കാൻ പറഞ്ഞത് ഓർക്കുകയാണ്. ഉസ്താദേ, എനിക്ക് സാമ്പത്തികമായ പരാധീനതകളില്ല, ഈ കാണുന്ന പറമ്പ് എൻ്റെതാണ്, ഈ കാണുന്ന ബിൽഡിങ് എൻ്റെ സ്വന്തമാണ്, ആ കിടക്കുന്ന ലക്ഷറി വാഹനം അത് എൻ്റെ വാഹനമാണ്, എനിക്ക് വിദേശത്തും സ്വദേശത്തും സാമ്പത്തികമായ സംവിധാനങ്ങളുള്ള ആളാണ്, പക്ഷേ എൻ്റെ ജീവിതത്തിൽ ഞാൻ സന്തോഷമെന്താണെന്ന് അറിഞ്ഞിട്ടില്ല. പലപ്പോഴും നീരസമായിരുന്നു എൻ്റെ മുഖഭാവത്തിൽ പ്രകടമായിരുന്നത്. ഞാൻ അത്ഭുതത്തോടെ ക്യൂരിയോസിറ്റിയോടെ ഞാൻ അയാളുടെ മുഖത്ത് നോക്കി, ഒന്നല്ല പല ആളുകളുടെയും. എന്താണതിൻ്റെ പിന്നിലുള്ള കാരണം? ഉസ്താദെ, ഉപ്പ എന്ന് വിളിച്ച് കേൾക്കാൻ എനിക്കൊരു കുഞ്ഞുണ്ടായിട്ടില്ല. വിവാഹം കഴിഞ്ഞ് 20 വർഷമായി, 15 ആയി, 10 ആയി, 25 ആയി, വാർദ്ധക്യ സാഹചര്യത്തിലേക്ക് കാൽവെപ്പ് നടത്താറായി. പക്ഷെ ഇന്ന് വരെ എൻ്റെ ഭാര്യയെ ഉമ്മ എന്ന് വിളിക്കാനോ എന്നെ ഉപ്പ എന്ന് വിളിച്ച് കേൾക്കാനോ അള്ളാഹു എനിക്ക് വിധി കൂട്ടിയിട്ടില്ല. എനിക്കൊരു മകളെയോ മകനെയോ അള്ളാഹു തന്നിട്ടില്ല എന്ന് വേദനയോടെ പറയുന്ന എത്രയോ ദമ്പതികൾ നമുക്കിടയിലുണ്ട്. ഇത് പറയുമ്പോഴും ഈ ശബ്ദം കേൾക്കുമ്പോഴും പലരുടെയും കൽബുകൾ വിതുമ്പുന്നുണ്ടാകും. മക്കളില്ലാത്തവർക്ക് അള്ളാഹു മക്കളെ നൽകുമാറാകട്ടെ. രണ്ടാമത്തെ ദുഃഖം അതിലേറെ വലിയ ദുഃഖമാണ്. സാമ്പത്തിക വിഷയങ്ങളും സംവിധാനങ്ങളും ഒക്കെ ഇതുപോലെ പറഞ്ഞിട്ട് അവസാനം പറയും, ഉസ്താദേ, എൻ്റെ ഒരു മകൻ കാരണം എനിക്ക് പുറത്തേക്ക് ഇറങ്ങാൻ കഴിയുന്നില്ല, എൻ്റെ ഒരു മകൾ കാരണം എൻ്റെ സർവ അഭിമാനങ്ങളും നഷ്ടപ്പെട്ടു പോയി, പകൽ വെളിച്ചത്തിൽ പുറത്തേക്ക് നടന്നു പോകുമ്പോൾ പരിസരത്തുള്ള ആളുകൾ എന്നെ നോക്കിയിട്ടവർ പരസ്പരം പെറുപുറത്തുകൊണ്ട് പരിഹാസ പുച്ഛത്തോടെ, ഇന്നാളിൻ്റെ ഉപ്പയല്ലേ ആ പോകുന്നത്, ഇന്നാളിൻ്റെ ഉപ്പയല്ലേ ആ പോകുന്നത് എന്ന് എന്നെ ചൂണ്ടിയിട്ട് പറയുമ്പോൾ കൽബുകൾ പൊടിഞ്ഞു പോയിട്ടുണ്ട്. എനിക്കിങ്ങനൊരു മകനോ മകളോ ഇല്ലായിരുന്നെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന് പറയുന്ന ഒരു ദുരന്താവസ്ഥയുള്ള കുറഞ്ഞ ആളുകളെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ട്. രണ്ട് ദുഃഖങ്ങളാണ് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം, മക്കളെ കൊണ്ടുള്ള ദുഃഖം, മക്കളില്ലാത്ത ദുഃഖം. രണ്ട് ദുഃഖങ്ങളിൽ നിന്നും അള്ളാഹു നമ്മളെ കരകയറ്റുമാറാകട്ടെ. കരകയറ്റുമാറാകട്ടെ. ആ, നിങ്ങൾ മക്കളൊക്കെ എല്ലാം ഉഷാറായിരിക്കും, എന്നാലും രാമീൻ പറഞ്ഞു വിളി. മക്കളൊക്കെ നല്ല നല്ല റാഹത്തിലാണ്, അള്ളാഹു നന്നാക്കി തരട്ടെ. ആമീൻ വിശു കാണിക്കണ്ട. സഹോദരങ്ങളെ, നമ്മുടെ പ്രിയങ്കരരായ മക്കൾ, ആ മക്കളെ പരിപാലിക്കുന്നത് നാം ഏതെങ്കിലും ഒരു പ്രായത്തിലോ പക്വതയിലോ എത്തിയതിന് ശേഷമല്ല, അതിൻ്റെ പ്രാരംഭദശ. ആത്മീയമായും ശാസ്ത്രീയമായുമുള്ള ആംഗിളിലൂടെ ചിന്തിക്കുമ്പോൾ ഗർഭഗൃഹത്തിൽ വച്ച് തന്നെ മക്കളെ പരിപാലിക്കേണ്ടതിൻ്റെ അനിവാര്യതയെ നമുക്ക് അറിയിച്ചു തരികയാണ്.
പുറം ലോകം കാണുന്നതിന് മുമ്പ് ഗർഭാശയത്തിൽ വച്ച് തന്നെ മക്കൾ സ്വാലിഹീങ്ങളാകുന്നതിന് അനിവാര്യമായ ചില ഇടപെടലുകൾ മാതാപിതാക്കൾ വിശിഷ്യ ഉമ്മ നടത്തേണ്ടതുണ്ട് എന്നാണ് ഭൗതികവും ആത്മീയവുമായ മാനങ്ങളെ പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്നത്. പ്രിയമുള്ള സഹോദരങ്ങളെ, വിശുദ്ധമായ ഖുർആൻ, ആ ഖുർആനിൽ വളരെ ഗൗരവപ്പെടുത്തലുള്ള ഒരു ഓർമ്മപ്പെടുത്തൽ, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ് കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല. അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആനാണ്. 15 നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ടായിട്ടും, 1500 വർഷത്തിൻ്റെ പഴക്കമുണ്ടായിട്ടും, ഒരു വള്ളിപുള്ളി വിസർഗ വ്യതിയാന വ്യത്യാസമില്ലാതെ മാനോകര മുഴുവനും വിജ്ഞാന വിസ്ഫോടനങ്ങളിലേക്ക് അനുനിമിഷവും കൈപിടിച്ചു കൊണ്ടുപോകുന്ന പരിശുദ്ധമായ ഖുർആൻ. റജാ ഗരോഡിയെ പോലെ, മുഹമ്മദ് അസദിനെ പോലെ, കാറ്റ് സ്റ്റീവൻസിനെ പോലെ, ഗിത്താറോദി കോശിയെ പോലെ, കമല സുരയ്യയെ പോലെ എത്രയോ ലോകത്തിൽ അറിയപ്പെട്ട പ്രതിഭകളെ വിശുദ്ധമായ ദീനുൽ ഇസ്ലാമിലേക്ക് ആനയിച്ച പരിശുദ്ധമായ ഖുർആൻ. അതിൻ്റെ ഒരു ആശയം തിരുത്തേണ്ടി വന്നിട്ടില്ല. കാഴ്ചയ്ക്ക് ഉതകുന്ന രൂപത്തിൽ ഒരു കണ്ണട പോലും കണ്ടുപിടിക്കാൻ ശാസ്ത്രീയമായ ഒരു വികാസം നടന്നിട്ടില്ലാത്ത കാലഘട്ടത്തിൽ ഉടലെടുത്ത വിശുദ്ധമായ ഖുർആൻ ഇന്ന് ഈ ഇൻഫർമേഷൻ ടെക്നോളജി യുഗത്തിലും അതിൻ്റെ മുഴുവൻ പ്രൗഢിയോടെയും പ്രോജ്വലിച്ചു നിൽക്കുകയാണ്. ആ വിശുദ്ധമായ ഖുർആനിൽ അല്ലാഹു പറയുന്നു, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ്. നിശ്ചയമായും നമ്മളുടെ കേൾവിയും നമ്മുടെ കാഴ്ചയും, വൽ ഫുആദ് ഹൃദയത്തിൽ അങ്കുരിക്കുന്ന ചിന്തയുടെ അംശങ്ങളും, കുല്ലു ഉലൈക കാന അൻഹു മസ്ഊല, അല്ലാഹുവിൻ്റെ പരലോകത്തിൽ അതിനെക്കുറിച്ചുള്ള ചോദ്യമുണ്ട്. സഹോദരങ്ങളെ, ആദ്യമായി വിശുദ്ധമായ ഖുർആനിൽ പറഞ്ഞത് ഇമ്പോർട്ടൻ്റ് എന്ന് നമ്മൾ മനസ്സിലാക്കുന്ന കേൾവി കാഴ്ച ശക്തിയല്ല. ആദ്യം അല്ലാഹു പറഞ്ഞത് ഇന്ന സംഅ, നിശ്ചയമായും കേൾവി എന്നാണ്. പിന്നെയാണ് വൽ ബസറ, കാഴ്ച എന്ന് അല്ലാഹു പറയുന്നത്. എന്താണ് കാഴ്ചയെക്കാളും കേൾവി അല്ലാഹു മുന്തിച്ചത്? സഹോദരങ്ങളെ അറിയണം, മാതാവിൻ്റെ ഗർഭഗൃഹത്തിൽ 4 ആഴ്ചയാകുമ്പോൾ ഹൃദയം പമ്പ് ഹൗസ് അല്ലാഹു പ്രവർത്തിപ്പിച്ചു തുടങ്ങും. എത്ര ആഴ്ച? ആ, നിങ്ങൾ ഉറങ്ങരുത്, അതിനുള്ള സമയമായിട്ടില്ലല്ലോ. 4 ആഴ്ചയാകുമ്പോൾ ബീജത്തുള്ളി വീണതിന് ശേഷം കേവലം 4 ആഴ്ചയാകുമ്പോൾ നമ്മുടെ ഹൃദയം ചലിക്കുകയാണ്. ഒരു ദിവസം 1,00,000 തവണയാണ് നമ്മുടെ ഹൃദയത്തിൻ്റെ ചലനം. ഒരു പ്രോഗ്രാമിങ്ങും ചെയ്യേണ്ടതില്ല, ഒരു സർവീസ് സ്റ്റേഷനിലും കൊണ്ടുപോകേണ്ടതില്ല. ഖാബിലുൽ അർവാഹ് മലക്ക് ഇസ്രായീൽ അലൈഹി സ്വലാത്തു വസ്സലാം വരുന്നതുവരെ വളരെ കൃത്യമായി അതിൻ്റെ പ്രവർത്തനം നടക്കും. ഞാൻ പറയുന്നു, ആ 4 ആഴ്ച കൊണ്ട് നമ്മുടെ ഹൃദയം ചലിച്ചു തുടങ്ങുന്നു. 4 മാസമാകുമ്പോൾ നമുക്ക് റൂഹ് ഊതുന്നു. വലിയ വലിയ അത്ഭുതങ്ങളാണ് ഗർഭഗൃഹത്തിൽ വെച്ച് തന്നെ റബ്ബ് നടത്തുന്നത്. സുബ്ഹാനല്ലാഹ്. ഞാൻ പറഞ്ഞു വരുന്നത്, പുറത്തുള്ള കാര്യങ്ങളെ കുട്ടി കാണുന്നതിന് മുമ്പ് പുറത്തുള്ള ശബ്ദശകലങ്ങളെ ഗർഭാശയത്തിൻ്റെ ഉള്ളിൽ വച്ച് കേൾക്കുകയാണ്. പുറത്തുള്ള കാര്യങ്ങളെ കാണുന്നതിന് മുമ്പ് ആദ്യം പ്രവർത്തിച്ചു തുടങ്ങുന്നത് കാതുകളാണ്. അതുകൊണ്ട് അല്ലാഹു പറയുന്നു, ഇന്ന സംഅ വൽ ബസറ വൽ ഫുആദ്, നിശ്ചയമായും കേൾവിയും കാഴ്ചയും ചിന്തയും എല്ലാം അല്ലാഹു ചോദ്യം ചെയ്യും. ഞാൻ പറഞ്ഞു വരുന്നത്, ഗർഭഗൃഹത്തിൽ വെച്ച് തന്നെ കുഞ്ഞു കേൾക്കുന്നത് സിനിമാ ഗാനങ്ങളാകരുത്. ഗർഭാശയത്തിൽ വെച്ച് തന്നെ കേൾക്കുന്നത് സീരിയലിൻ്റെ കോലാഹലങ്ങളാകരുത് പെങ്ങളെ. ഗർഭാശയത്തിൽ വെച്ച് തന്നെ കേൾക്കുന്നത് നീ എപ്പോഴും കയ്യിൽ പിടിച്ചിട്ടുള്ള മൊബൈൽ സംവിധാനങ്ങളുടെ, സോഷ്യൽ മീഡിയയുടെ, നെറ്റ്വർക്കുകളുടെ ശബ്ദശകലങ്ങളാകരുത്. ഗർഭിണികളായ സഹോദരിമാർ,
പരിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യൽ അധികരിപ്പിക്കണം, സ്വലാത്ത് ചൊല്ലൽ അധികരിപ്പിക്കണം, നല്ല നല്ല വർത്തമാനങ്ങൾ പറയണം. സഭ്യമല്ലാത്ത വർത്തമാനങ്ങൾ പറയുന്നിടത്ത് ഗർഭിണികളായ സഹോദരിമാരിരിക്കാൻ പാടില്ല. മോശപ്പെട്ട ഒരു ചീത്തയായ പ്രവണത പറയുന്ന ഒരു സ്ഥലത്തും ഒരു പെണ്ണും ഗർഭിണികളായൊരു പെണ്ണും ഇരിക്കാൻ പാടുള്ളതല്ല, ഗർഭിണികളല്ലാത്തവരും ഇരിക്കാൻ പാടുള്ളതല്ല. പക്ഷേ ഗർഭിണികൾ വളരെ വളരെ ഗൗരവത്തിൽ ആ വിഷയം ശ്രദ്ധിക്കേണ്ടതുണ്ട്. കാരണം നീ മാത്രമല്ല കേൾക്കുന്നത്, നിന്റെ ഗർഭാശയത്തിലുള്ള കുഞ്ഞും അതിൽ പങ്കാളിയാവുകയാണ്. അപ്പൊ ആത്മീയമായ നിലക്ക് സഹോദരങ്ങളെ, ആ ഗർഭാശയത്തിൽ വച്ച് തന്നെ നമ്മുടെ മക്കളെ പരിപാലിക്കാൻ അനിവാര്യമാണ്. അതെങ്ങനെയാണ്? ആ സമയത്ത് നമ്മുടെ പ്രിയപ്പെട്ട സഹോദരിമാർ, ഗർഭിണികളായ സഹോദരിമാർ സുഹൃതങ്ങൾ കൂടുതൽ ചെയ്യണം, നല്ല കാര്യങ്ങളിലേക്ക് അടുക്കണം. സൂറത്ത് മറിയം പോലെയുള്ള സൂറത്തുകൾ ധാരാളമായി പാരായണം ചെയ്യണം. അത് സുഖപ്രസവത്തിന് കാരണമാണ്. ധാരാളം ദിക്റുകൾ ചൊല്ലണം. നഫീസത്തിൽ മാല പോലെയുള്ള മാലകൾ പാടണം. കസീദത്തിൽ ബുറദ പോലെയുള്ള മഹബത്തിൻ്റെ കാവ്യത്തല്ല ജങ്ങളെ കോർത്തിണക്കിയിട്ടുള്ള മനോഹരമായ പ്രവാചക പ്രണയത്തിൻ്റെ പ്രകമ്പനങ്ങളുടെ അകമ്പടിയുള്ള അനുരാഗ വരികളെ പാരായണം ചെയ്യണം. കുട്ടിയും അത് കേൾക്കുന്നു, കുട്ടിയും ആ ഗർഭഗൃഹത്തിൽ വച്ച് മഹബത്തിൻ്റെ ബാലപാഠങ്ങൾ പഠിക്കുന്നു. അകത്ത് വച്ച് തന്നെ പരിപാലനത്തിന് തുടക്കം കുറിക്കണം. സഹോദരങ്ങളെ, ആൽബർട്ട് ഐൻസ്റ്റീൻ ആരും റളിയല്ലാഹു അൻഹു പറയേണ്ടതില്ല, ഇത് വേറൊരു സാധനമാണ്. E=MC² എന്ന് പറയുന്നൊരു തിയറി ലോകത്ത് സമ്മാനിച്ച ഒരു വലിയ പ്രതിഭയാണ്. ലോകത്ത് ഒരാളുടെ തലച്ചോർ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്, കളവ് പോയിട്ടുണ്ട്, വലിയൊരു പ്രതിഭയുടെ ഡെഡ് ബോഡി ആയതിനു ശേഷം, ശവമായതിന് ശേഷം, മരണപ്പെട്ടതിന് ശേഷം ആ ശരീരത്തിൽ നിന്ന് നോക്കുമ്പോൾ തലച്ചോറ് മോഷ്ടിക്കപ്പെട്ടു പോയി. അത് ഐൻസ്റ്റീൻ്റെതായിരുന്നു. കാരണം ലോകത്തെ ഇളക്കി മറിച്ച വലിയ തിയറികൾ സമ്മാനിച്ച ആൽബർട്ട് ഐൻസ്റ്റീനിൻ്റെ തലച്ചോറിൽ സാധാരണ ആളുകളുടെ മസ്തിഷ്കത്തെക്കാൾ എന്ത് വേരിയേഷനാണ് എന്ന് ഒരു പഠനം നടത്താൻ വേണ്ടി ഡോക്ടർമാർ എടുത്തുകൊണ്ട് പോയതാണ്. വലിയ കോലാഹലമുണ്ടായ കേസാണ്. അവസാനം കള്ളം കപ്പലിൽ തന്നെ അടിച്ചു മാറ്റിയ ഡോക്ടർമാരായിരുന്നു. അവർ പറഞ്ഞു, ഞങ്ങൾ ഓർന്നതിനും കൊണ്ടുപോയതല്ല, ഒരു പഠനം നടത്താൻ വേണ്ടി കൊണ്ടുപോയതാണ്. അങ്ങനെ പഠനം നടത്തി, റിസൾട്ട് വന്നു. പ്രത്യേകിച്ചൊരു മാറ്റമില്ല, എനിക്കും നിങ്ങൾക്കൊക്കെ ഉള്ള അതേ ബ്രെയിൻ തന്നെയാണ്. അദ്ദേഹം അതിനെ യൂസ് ചെയ്തു, നമ്മളൊരു മൂലയിൽ ഒതുക്കി വെച്ചു. ഇത്ര തന്നെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഐൻസ്റ്റീനിൻ്റെ അടുക്കൽ ഒരു 5 വയസ്സുള്ള ഒരു കുട്ടിയുടെ കൈപിടിച്ച് ഒരു പിതാവ് കടന്നു വന്നു. ഞാനൊരു ആത്മീയമായ മാനം പറഞ്ഞു കഴിഞ്ഞു. ഗർഭാശയത്തിൽ വെച്ച് തന്നെ കുട്ടികളെ പരിപാലിക്കേണ്ടതിൻ്റെ അനിവാര്യത ഏറെ നേരം സംസാരിക്കാനുള്ളതാണ്, സമയം പോരാ, തങ്ങളിപ്പോൾ വരും. സഹോദരങ്ങളെ, ഐൻസ്റ്റീൻ എന്ന് പറയുന്ന ലോകത്തെ ഞെട്ടിച്ച വലിയ പ്രതിഭ, ആ പ്രതിഭയുടെ അടുക്കൽ 5 വയസ്സുള്ള തൻ്റെ മകൻ്റെ കൈ പിടിച്ചുകൊണ്ട് ഒരു പിതാവ് കടന്നു വന്നിട്ട് ആൽബർട്ട് ഐൻസ്റ്റീനോട് പറയുന്നു, ഇതെൻ്റെ മകനാണ്, എൻ്റെ മകനെ നിങ്ങൾ നല്ല ഒരു ഭാവി, ഭാസുരമായ ഒരു ഭാവിക്ക് നിങ്ങൾ ശ്രമം നടത്തണം, നിങ്ങളെ ഏൽപ്പിക്കുകയാണ്, നിങ്ങളെ കൂടെ നിൽക്കട്ടെ, അവൻ പഠിച്ച് നിങ്ങളെപ്പോലെ വലിയ ഒരു ബുദ്ധിജീവിയാകട്ടെ, ഞാൻ നിങ്ങളെ ഏൽപ്പിക്കുകയാണ് എന്ന് പറഞ്ഞപ്പോൾ ഐൻസ്റ്റീൻ പറഞ്ഞു, സോറി, നിങ്ങൾ ഈ കുട്ടിയെ എൻ്റെ അടുത്ത് കൊണ്ടുവരുവാൻ 5.5 വർഷം ലേറ്റായി പോയി എന്ന് പറഞ്ഞു. മനസ്സിലായില്ല, കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? നിങ്ങൾ ഇവിടെ ശ്രദ്ധിക്കുന്നുണ്ടോ? കുട്ടിക്ക് എത്ര വയസ്സുണ്ട്? ശടാ, നിങ്ങൾ കുറച്ചാൾ ഇഞ്ചി ഇഞ്ചി എന്ന് പറയുന്നല്ല, ഒന്ന് കുറച്ച് പറയും. എത്ര വയസ്സുണ്ട്? 5 വയസ്സുണ്ട് കുട്ടിക്ക്. ഐൻസ്റ്റീൻ പറഞ്ഞ എത്രയാണ്? 5.5 വർഷം ലേറ്റായി. 5.5 വർഷത്തിന് മുമ്പ് കുട്ടി എവിടെയാണ്? അമ്മയുടെ വയറ്റിലാണ്, മാതാവിൻ്റെ ഗർഭാശയത്തിലാണ്. 4 മാസമാകുമ്പോൾ റൂഹൂതും. അപ്പൊ ആ ടൈമിൽ തന്നെ ഒരു 6 മാസം ആയതിനു ശേഷം തന്നെ ആ കുഞ്ഞിനെ അതേ രൂപത്തിൽ എൻ്റെ അടുത്ത് എത്തിച്ചിരുന്നെങ്കിൽ, ഗർഭിണിയായ നിങ്ങളുടെ ഭാര്യയെ എൻ്റെ അടുത്ത് എത്തിച്ചിരുന്നെങ്കിൽ എന്ന് മീനിങ്. ആ സമയം വലിയൊരു പ്രധാനപ്പെട്ട സമയമായിരുന്നു, അത് നഷ്ടപ്പെട്ടു പോയി. അതുകൊണ്ട് എന്നെ കൊണ്ട് കഴിയില്ല,
ഇതിനെ ഒരു വാസുരമായ ഭാവിയിലേക്ക് നിങ്ങളുടെ കുഞ്ഞിനെ കൊണ്ടുവരുവാൻ എനിക്ക് കഴിയില്ല എന്ന് പറഞ്ഞു. ഞാൻ പറയുന്നത് സഹോദരങ്ങളെ വളരെ കൃത്യമായി മനസ്സിലാക്കണം. അള്ളാഹുവിൻ്റെ ഹബീബായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വആലിഹി വഅസ്ഹാബിഹി വസല്ലമ തങ്ങൾ വളരെ കാര്യമായി പറഞ്ഞ മക്കളുടെ മൂന്ന് ഘട്ടങ്ങൾ, ആ മൂന്ന് ഘട്ടങ്ങൾ അതുപോലെ തന്നെ ആധുനിക മനഃശാസ്ത്രജ്ഞന്മാരെ എടുത്ത് അതുപോലെ തന്നെ കോപ്പിയെടുത്തുകൊണ്ട് അവരും പറയുകയാണ്. മൂന്ന് ഘട്ടങ്ങൾ. ഏതാണ് ആ ഘട്ടം? ആദ്യം, ഒരു കുട്ടി ജനിച്ചതു മുതൽ 7 വയസ്സുവരെ ആ കുഞ്ഞിനെ നിങ്ങൾ പ്രഹരിക്കാൻ പാടില്ല. നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആ കുട്ടിയോട് നിങ്ങൾ ബലംപെടുത്തൽ നടത്താൻ പാടില്ല. നിങ്ങൾ നാട്ടിലെ വലിയ മുതലാളിയാണ്, വലിയ ഹാജിയാരാണ്, വലിയ പൊളിറ്റിക്കൽ പവറുള്ള ആളാണ്, നിങ്ങൾ വലിയ കാര്യപ്രസക്തമായ പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളാണ്. അതൊന്നും ആ കുട്ടിക്ക് അറിയില്ല. 7 വയസ്സുവരെ ഉപ്പ എന്നുള്ളൊരു സ്നേഹലോകത്തിൽ സ്നേഹമസ്രണമായി അവരോട് ഇടപെടുന്ന ഒരു ഉപ്പയും ഉമ്മയും എന്നതല്ലാതെ മറ്റൊരു വിലാസം കുട്ടിയെ നിങ്ങൾ അടിച്ചേൽപ്പിക്കരുത്. അവർക്കറിയില്ല 7 വയസ്സുവരെ എൻ്റെ ഉമ്മമാരെ ഉപ്പമാരെ ആ കുഞ്ഞുങ്ങളെ നിങ്ങൾ നൊമ്പരപ്പെടുത്താൻ പാടുള്ളതല്ല, വേദനിപ്പിക്കാൻ പാടുള്ളതല്ല. ഒരു നല്ല ഭാവി നിങ്ങൾക്ക് നിങ്ങളുടെ മക്കൾക്ക് വേണമോ എന്ന് വേണമെന്ന് ആഗ്രഹിക്കുന്ന ആരെങ്കിലും എൻ്റെ മുമ്പിലുണ്ടെങ്കിൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം നബി തങ്ങളുടെ പേര് കേൾക്കുമ്പോൾ സ്വലാത്തു ചൊല്ലാൻ മടിയുള്ള കുറച്ച് ആളുകൾ ഈ കൂട്ടത്തിലുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ടതില്ല. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, 7 വയസ്സുവരെ ആ മക്കളെ നിങ്ങൾ പ്രഹരിക്കരുത്. നിങ്ങൾ അങ്ങോട്ട് ഇറങ്ങി ചെല്ലണം, അവരുടെ ലോകത്തേക്ക് ഇറങ്ങി ചെല്ലണം, അവരുടെ ലോകത്തേക്ക് ഇറങ്ങി ചെല്ലണം, നിങ്ങൾ അവർ വിളിക്കുന്നിടത്തേക്ക് ചെല്ലണം. ആ 7 വയസ്സുവരെയുള്ള സമയം അവർ വിളിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ചെല്ലണം. എന്നാലോ പിന്നൊരു സമയം നിങ്ങൾ വിളിക്കുന്ന സ്ഥലത്തേക്ക് അവർ വരും. 7 വയസ്സുവരെ അവർ നിങ്ങളെ വിളിക്കുമ്പോൾ നിങ്ങൾ വെയിറ്റ് ഇടേണ്ടതില്ല. അവരോട് സ്നേഹത്തോടെ വിളിച്ചാൽ ഓടി ചെല്ലാൻ നമുക്ക് കഴിയണം. ഉമ്മയും ഉപ്പയും വളരെ കൃത്യമായി ശ്രദ്ധിക്കണം. സ്നേഹത്തോടെയല്ലാതെ അവരോട് പെരുമാറരുത്. നിങ്ങൾ ആലോചിച്ചു നോക്ക്, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഖുർആൻ, പരിശുദ്ധമായ ശരീഅത്തുൽ ഇസ്ലാം, പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഓർമ്മപ്പെടുത്തുന്നു, അവ്വലുമാ യുഹാസബു ബിൽ അബ്ദു യൗമൽ ഖിയാമത്തി സ്വലാത്തുഹു. ആദ്യമായി പടച്ച തമ്പുരാന്റെ മുമ്പിൽ ചോദ്യം ചെയ്യുന്ന അമൽ ഏതാണ്? ആരാധനയുടെ ആത്മാവാകുന്ന നിസ്കാരമാണ്. ആദ്യമായി അള്ളാഹു ചോദ്യം ചെയ്യുന്ന അമൽ നിസ്കാരമാണ്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയ അമലാണ് നിസ്കാരം. ഞാൻ ചോദിക്കുന്നു, ആ നിസ്കാരം കൊണ്ടുള്ള കൽപ്പന തുടങ്ങുന്നത് തന്നെ 7 വയസ്സ് മുതലാണ്? അതിനു മുമ്പ് അവരോട് നിസ്കാരം കൊണ്ട് കൽപ്പന പോലുമില്ല, കൽപ്പിച്ചിട്ട് കാര്യമില്ല. പിന്നെ അതിനേക്കാളും വലിയ കൽപ്പന പിന്നെ നിങ്ങൾ എന്ത് കൽപ്പിക്കാനാണ് അവരോട്? മനസ്സിലായില്ല. എടാ, അല്ല, നിസ്കാരം കൊണ്ട് കൽപ്പിച്ച പ്രായം തന്നെ 7 വയസ്സ് മുതലാണ്. അതിനു മുമ്പ് അവരുടെ ലോകമാണ്, അവർ പൂമ്പാറ്റകളെ പോലെ പാറിപ്പറക്കേണ്ട കാലമാണ്. അവരെ നിങ്ങൾ വെറും ഷോക്കേസിൽ വെച്ചിട്ടുള്ള പാവകളെ പോലെ ആക്കരുത്. ഏറെ പറയാനുണ്ട് സഹോദരങ്ങളെ. ചെറിയ മക്കൾ പേറുന്ന ദുരന്തമായിട്ടുള്ള ഭാരങ്ങൾ, ചെറിയ പ്രായം മുതൽ തന്നെ, പ്ലേ സ്കൂൾ മുതൽ തന്നെ, LKG UKG മുതൽ തന്നെ അവരുടെ പഠന നിലവാരങ്ങൾക്ക് വേണ്ടി പരിശ്രമിച്ച് പ്രിയപ്പെട്ട മക്കളെ പീഡിപ്പിക്കുന്ന പുതിയ തലമുറയുടെ മാതാപിതാക്കൾ, പുതിയ മക്കൾക്ക് ജീവിതം എന്താണെന്നറിയുന്നില്ല, പരിസരം എന്താണെന്നറിയുന്നില്ല, ബന്ധുക്കാരാരാണെന്നറിയുന്നില്ല, വൃക്ഷങ്ങൾ ഏതാണെന്നറിയുന്നില്ല, മണ്ണിനോട് പരിചയമില്ല, സസ്യങ്ങളോട് പരിചയമില്ല, പൂമ്പാറ്റകളുടെ പുറകിലൂടെ ഓടി നടന്നിരുന്ന ഒരു പ്രായം ഇവിടെയുള്ള പ്രായം ചെന്ന ആളുകളുടെ ചെറുപ്പകാലത്തിലുണ്ടായിരുന്നു. പുതിയ മക്കളോ എവിടെയാണ് തുമ്പിയുടെയും പൂമ്പാറ്റയുടെയും പിന്നിലൂടെ ഓടി നടക്കുന്നത്?
എവിടെയാണ് മുറ്റങ്ങളിൽ മണ്ണടിച്ച് കളിക്കുന്നത്? എവിടെയാണ് പുഷ്പങ്ങളെ മുത്തം വെക്കുന്നത്? എവിടെയാണ് പാട്ടുപാടി മനോഹരമായി നമ്മുടെ വീടിന്റെ പരിസരങ്ങളെ സന്തോഷപ്രദമാക്കുന്ന മക്കൾ എവിടെയാണ്? ഒരൽപ്പം ഒഴിവ് കിട്ടിയാലോ അവർ നേരെ ഐപാഡിലേക്ക്, മൊബൈലിലേക്ക്, ഗെയിമിലേക്ക്, കാർട്ടൂണിലേക്ക്. അതല്ലാതെ പുറം ലോകവുമായിട്ട് അവർക്ക് പരിചയമില്ല. എൻ്റെ പ്രിയപ്പെട്ടവരെ ആലോചിച്ചു നോക്ക്, ഇത് വളരെ നഗ്നമായൊരു യാഥാർത്ഥ്യമല്ലേ? 5 വയസ്സ്, 6 വയസ്സുള്ള, 6 വയസ്സുള്ള പാവപ്പെട്ട മക്കൾ എന്ത് പഠിച്ചോ അവർ വെറും മാർക്ക് സ്കോർ ചെയ്യുന്ന യന്ത്രങ്ങളാക്കി അവരെ മാറ്റുന്നു. മാർക്ക് സ്കോർ ചെയ്യുന്ന യന്ത്രങ്ങൾ, അതിനപ്പുറം അവർക്കൊരു വിലാസം നമ്മുടെ വീട്ടിലുണ്ടോ? 49 അതാ മാർക്ക് മേടിച്ച പൊന്നുമോൻ പൊന്നുമോൾ. എത്ര മാർക്ക്? എത്ര മാർക്ക്? 49 മാർക്ക്. എത്ര അധ്വാനിച്ചിട്ടാ കുഞ്ഞു മസ്തിഷ്കത്തിൽ എന്തെല്ലാമോ ഓർമ്മച്ചപ്പുകൾ തുറന്നെടുത്ത്, എങ്ങനെയെല്ലാമോ വരച്ചു വെച്ച് വാങ്ങിച്ച പൊന്നുപോലത്തെ 49 മാർക്ക്. ഈ മാർക്കുമായി ഉമ്മാൻ്റെടുക്കല് വരും, എന്ത് സന്തോഷമാണ് ആ കുഞ്ഞുങ്ങളുടെ മുഖം. ഉപ്പാൻ്റെടുക്കല് വരും, എന്ത് സന്തോഷമാണ് ആ പ്രിയപ്പെട്ട മക്കളുടെ മുഖം. ഉമ്മ നോക്കും, ഉപ്പ നോക്കും, ആ 49 കാണില്ല പുതിയ തലമുറയിലുള്ള ഉപ്പമാർ. കാണുന്നതോ 50 തകക്കേണ്ട ഒരു മാർക്കാണ്. എവിടെ മോനെ ഒരു മാർക്ക്? എടായി ത്യാഗം ചെയ്ത് വാങ്ങിയ 49 മാർക്കിന് ഒരു ശൈക്കാൻ്റെ ഒന്ന് ചേർത്തണച്ചു പിടിച്ച് അവരുടെ കവിളുകളിൽ മുത്തം കൊടുത്താൽ അടുത്ത എക്സാമിന് 50-50. പക്ഷേ നീ അവരെ മാനസികമായി പീഡിപ്പിക്കുന്നു. എന്തുപറ്റി മോനെ? എന്താണടാ, ട്യൂഷനില്ലായിരുന്നോ? കൃത്യമായി ഞാൻ പറഞ്ഞു തന്നില്ലേ? പാതിരാവിലിരുത്തി പഠിപ്പിച്ചില്ലേ? വെളുപ്പിലെ വിളിച്ചുണർത്തിയില്ലേ? ഞാൻ എല്ലാ മീറ്റിങ്ങിലും സ്കൂളിൽ വന്നില്ലേ? എന്തുകൊണ്ട് നിനക്ക് 50-50 കിട്ടിയില്ല? നിങ്ങൾ ആലോചിച്ച് നോക്കൂ, പുതിയ പഠന സംവിധാനത്തെക്കുറിച്ച് എത്രയോ പറയാനുണ്ട് സഹോദരങ്ങളെ. ഒരു മിനിറ്റ് നിങ്ങളെ ശ്രദ്ധിക്ക്. നമ്മുടെ മക്കൾ എങ്ങനെയാണ് ഇന്നത്തെ കാലത്ത്? സുബ്ഹാനല്ലാഹ്, 6 മണി സമയമാകുമ്പോൾ അവരെ വിളിച്ചുണർത്തണം. 5 മണിക്ക് വിളിച്ചുണർത്തുന്ന മാതാപിതാക്കളുണ്ട്. അറ്റ്ലീസ്റ്റ് 6 മണിയെങ്കിലും ആകുമ്പോൾ അവരെ തട്ടി ഉണർത്തണം. 18 വയസ്സുള്ള മക്കളല്ല, 20 വയസ്സുള്ളവരല്ല, 5, 6, 7 വയസ്സുള്ള പൊന്നോമന മക്കൾ. ജീവിതത്തിൽ ഭാരം തന്നെ ആദ്യം തന്നെ കൊടുക്കുന്നു. 6 മണിക്ക് അവരെ വിളിച്ചുണർത്തുന്നു, യാ അല്ലാ. എന്നിട്ടോ ആ മക്കൾക്ക് ഉറക്കം തികഞ്ഞിട്ടില്ല. അവർ ബെഡിൽ എഴുന്നേറ്റിട്ട് ഇങ്ങനെ ചാഞ്ഞ് ചരിഞ്ഞ് ഉറങ്ങുകയാണ്. പക്ഷേ നമുക്ക് എവരെ സ്കൂളിൽ വിടണമല്ലോ. 7:30 ആകുമ്പോൾ, 8 മണിയാകുമ്പോൾ സ്കൂൾ ബസ് ഹോണടിക്കും. അതിനു മുമ്പ് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട്. കുഞ്ഞിനെന്ത് ഷെഡ്യൂള്? ഈ പാവം കുഞ്ഞിനെന്ത് ഷെഡ്യൂള്? ഒന്നാലോചിച്ചു നോക്ക് സഹോദരങ്ങളെ. നമ്മൾ ആത്മീയതയുടെ അനന്ത സാധ്യതകളുള്ള ഒരു മദ്രസയുടെ തിരുമുറ്റത്ത് ഒരു പുതിയ തിലകക്കുറിച്ചാർത്ത് ചേർത്ത് വെച്ചുകൊണ്ട് ഇരിക്കുന്നവരാണല്ലോ എൻ്റെ മുമ്പിലുള്ളത്. ഒന്നാലോചിക്കണേ ഉമ്മമാരെ, ആ മക്കളെ പരലോകത്തിൽ ഗുണപ്പെടുത്തുന്നതിന് എത്ര ശ്രദ്ധ നിങ്ങൾക്കുണ്ട്. ഞാനിങ്ങോട്ട് വരികയാണ് എൻ്റെ പ്രിയപ്പെട്ടവരെ. അങ്ങനെ 6 മണിക്ക് ആ മക്കളെ വിളിച്ചുണർത്തി. നോക്കുമ്പോൾ അടുക്കളയിൽ എന്തോ പാചകം ചെയ്ത് പാകമാക്കി വെച്ചിട്ടുണ്ട് ഉമ്മ. അതിങ്ങനെ തിളച്ചു മറിയുന്നു, അത് വെന്തുകൊണ്ടിരിക്കുന്നു. കുഞ്ഞിനെ കൊണ്ടുപോയി ബാത്റൂമിലിരുത്തി. എന്നിട്ട് അടുക്കളയിൽ ചട്ടുകം കയ്യിലുണ്ട്, അതുമായിട്ട് ഓടി. 10 മിനിറ്റ് കഴിഞ്ഞൊരനക്കവുമില്ല, പാവം കുഞ്ഞ് ബാത്റൂമിലിരുന്ന് ഉറങ്ങി വീഴുകയാണ്. എന്ത് വിഷമമാണ്, എന്ത് ദുഃഖമാണ്. കാരുണ്യമില്ലാത്ത ലോകത്തിനോട് മാതാപിതാക്കളോട് പറഞ്ഞിട്ട് എന്ത് കാര്യം? ബാത്റൂമിലിരുന്ന് മൂത്രമൊഴിച്ചു കൊണ്ടിരിക്കുന്ന കുഞ്ഞ് ചരിഞ്ഞ് വീഴുകയാണ്. ഉറക്കം മതിയായിട്ടില്ല. നിങ്ങൾ എന്ത് പീഡനമാണ് കൊടുക്കുന്നത്? നിങ്ങൾ ഏത് വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ പേരിലാണെങ്കിലും, ഫ്ലുവൻ്റായി മക്കൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നു എന്നതിൻ്റെ പേരിലാണെങ്കിലും, നിങ്ങൾ ഏതൊക്കെ സിലബസിൻ്റെ പേരിലാണെങ്കിലും, ആ മക്കളെ ജീവിതത്തിൻ്റെ മനോഹാരിതയൊന്ന് പഠിപ്പിക്കണേ. അവരെ പീഡിപ്പിച്ച് നിങ്ങൾ അവരെ മാനസികമായി തളർത്തല്ലേ? എന്നിട്ടോ വല്ലച്ചാലും വെള്ളമൊഴിച്ച് അവരെ കുളിപ്പിച്ചെടുത്തു. സുബ്ഹാനല്ലാഹ്. എങ്ങനെയൊക്കെ അവർ കരഞ്ഞും വിളിച്ചും കുളി കഴിഞ്ഞ് പുറത്തിറങ്ങി. എന്തെല്ലാമോ വായിൽ നുള്ളി വെച്ചു കൊടുത്ത് പേര് കൽപ്പിച്ചു.
ഇനി എടുക്കാനുള്ളത് അതാ ഡ്രസ്സുകളാണ്, ഏതെല്ലാമോ യൂണിഫോമുകൾ. സുബ്ഹാനല്ലാഹ്, ടൈം മറന്നുപോയാൽ ടീച്ചർ അടിക്കും, ടാഗ് മറന്നുപോയാൽ ടീച്ചർ അടിക്കും, ഷൂവിന്റെ കളർ മാറിപ്പോയാൽ ടീച്ചർ അടിക്കും. എന്തെല്ലാം എന്തെല്ലാം ആവലാതികളാണ് ആ കുഞ്ഞിന്റെ മനസ്സിലുള്ളത്. ഒരു ചെറിയ ട്രൗസറും ഇട്ടിട്ട് 10 മണി സമയം ബെല്ലടിക്കുന്ന സമയം കുപ്പായവും അതാ ട്രൗസറും ഇട്ടിട്ട് ഒരു ചെറിയ സഞ്ചിയിൽ എന്തോ 2 തുണ്ട് പേപ്പർ വെച്ച് ഓടിപ്പോയവരല്ലയോ എൻ്റെ മുമ്പിലുള്ള പ്രായമുള്ള ആളുകൾ. ഇത് 6 മണിയിൽ 6 വയസ്സുള്ള മക്കളുടെ കാര്യമാണ് പറയുന്നത്. ഒന്ന് ചിന്തിക്കണേ, ഒന്ന് ആലോചിക്കണേ, ഒന്ന് കാര്യമായി ഗൗരവത്തോടെ ചിന്തിക്കണേ. എന്നിട്ടോ സുബ്ഹാനല്ലാഹ്, ഈ മക്കളെയെല്ലാം റെഡിയായിട്ട് ഇനി എടുക്കാനുള്ളത് ലോഡിങ്ങുകാരെടുത്താൽ പൊങ്ങാത്ത പുസ്തകത്തിന്റെ കെട്ടുകളാണ്. 6 വയസ്സുള്ള 7 വയസ്സുള്ള കുട്ടിയുടെ കയ്യിൽ അവർ സ്കൂളിലേക്ക്, ഇംഗ്ലീഷ് മീഡിയം സ്കൂളിലേക്ക് കൊടുത്തയക്കുന്ന സഞ്ചി നിങ്ങൾക്കൊന്ന് കൊടുത്തുവിടാൻ ധൈര്യമുണ്ടോ? ആ പുസ്തകം, ആ ബാഗ് അവരെടുത്താൽ പൊങ്ങോ? അഥവാ അവരെടുത്താൽ ഇങ്ങനെ വലിച്ചഴിച്ചു കൊണ്ടുപോകുന്ന കാണുമ്പോൾ നമുക്ക് വിഷമം വന്നുവോ? അതുകൊണ്ട് നമ്മൾ കൊടുക്കൂല. സുബ്ഹാനല്ലാഹ്. പഠനം തുടങ്ങുന്ന സമയമാണ്, നമ്മൾ എന്ത് ചെയ്യും? നമ്മളിത് നേരെ ചുമന്നെടുത്ത് ആ സ്കൂൾ വാനിന്റെ വാതിൽ നിൽക്കുന്ന ഒരു ലോഡിംഗ് തൊഴിലാളിയുണ്ട്. ഞാൻ ആരെയും കുറ്റപ്പെടുത്തല്ല, ഞാൻ ആ ഭാഷയാണ് ഇഷ്ടപ്പെടുന്നത്, അതുകൊണ്ട് പറഞ്ഞു പോയതാണ്. അരിയും ചാക്കും ഗോഡൌണിലേക്ക് കൊടുക്കുന്നത് പോലെ താങ്ങി പിടിച്ചെടുത്ത സുബ്ഹാനല്ലാഹ്, ഈ പുസ്തകത്തിന്റെ കെട്ടുകൾ ഉമ്മയോ ഉപ്പയോ ബന്ധുജനങ്ങളോ ആ വാതിൽ നിൽക്കുന്ന തൊഴിലാളിയുടെ കയ്യിൽ കൊടുക്കുന്നു. അയാൾ അതിങ്ങനെ അരിയും ചാക്കും ഗോഡൌണിൽ ഇടുന്നത് പോലെ ഒരു സ്ഥലത്തേക്ക് അങ്ങനെ തെല്ലിയിടുന്നു. ഈ മക്കൾ പോയി സുബ്ഹാനല്ലാഹ്, എന്തെല്ലാം എന്തെല്ലാം പഠന സംവിധാനങ്ങളും പ്രോജക്റ്റുകളും എന്തെല്ലാം എന്തെല്ലാമാണ്. വീട്ടിലെ വരുമ്പോ 4:30, ഈ 4:30 വീട്ടിന്റെ വാതുക്കൽ വന്ന് ആ സ്കൂൾ വാനിൽ നിന്ന് കുഞ്ഞിനെ ഇറക്കി വെച്ച് 1-2 ഹോണുമടിച്ച വാഹനം പോകുമ്പോൾ സുബ്ഹാനല്ലാഹ്, ഞാൻ കണ്ടിട്ടുണ്ട് ആ പുസ്തകത്തിന്റെ മുകളിൽ, ആ സഞ്ചിയുടെ മുകളിൽ പാവം പൊന്നുമോൻ, പാവം പൊന്നുമോൾ ക്ഷീണിച്ച് അവശരായി ഉറങ്ങി തൂങ്ങുന്നത് പലപ്പോഴും ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് പീഡനമല്ലെങ്കിൽ പിന്നെ എന്താണ്? ബാലപീഡനം എന്ന് പറഞ്ഞാൽ ഇതാണെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകേണ്ടതില്ല. എന്റെ പ്രിയപ്പെട്ടവരെ, അവിടെ നിന്ന് നിങ്ങൾ പിന്നെയും വന്നു ഈ സന്ധ്യ പൊക്കിയെടുത്ത് വീട്ടിൽ കൊണ്ടുപോയി ഈ കുഞ്ഞിനെ അതാ നോക്കുമ്പോൾ ചെറിയ സമയമേ ഉള്ളൂ, ഇനി പേരിനൊരു മദ്രസ 1/2 മണിക്കൂർ. പേരിൻ്റെ മദ്രസ, കാരണം ഓളെ കെട്ടാൻ വരുന്ന ചെക്കനങ്ങാളും ചോദിച്ചാൽ ഓളെ തുറ പഠിച്ചു മദ്രസയിലെ. ഒരു ചോദിക്കെങ്കിലും ഇപ്പം ആവശ്യമില്ല, ഒരു ചോദിക്കെങ്കിലും ചോദിക്കുക ഓളെ എത്ര മദ്രസയെ പോയി. ഏയ്, ഒരു 5-ാം ക്ലാസ് എന്തെങ്കിലും പറയണ്ടേ? അല്ലെ, ഒരു 8-ാം ക്ലാസ് എന്തെങ്കിലും പറയണ്ടേ? ഇതിപ്പോൾ ഹയർ സെക്കൻഡറി ആ എത്ര ഉണ്ട് ക്ലാസ് നമ്മുടെ മദ്രസയിൽ? 9 വരെയുണ്ട്. അൽഹംദുലില്ലാഹ്, ഇനിയും വന്നാൽ ഉയർച്ചയിൽ എത്തിച്ചേട്ടെ. നിങ്ങൾ എന്തൊരു ആമീൻ ഉച്ചാറില്ലാത്ത മനുഷ്യന്മാരെ, ഞാൻ ഇപ്പോൾ നിർത്തും. നിങ്ങൾ എന്നെ കൊണ്ട് ബേജാറാണെന്നുണ്ടോ? നിങ്ങളെ പ്രതികരണം കേട്ടിട്ട് നിങ്ങൾ ഉറച്ചെന്ന് ആമീൻ പറയും. അള്ളാഹു നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ, ഈ പ്രസ്ഥാനം നല്ല ഉയർച്ചയിലാക്കി തരട്ടെ. അൽഹംദുലില്ലാഹ്. അപ്പോൾ ഈ 5-ാം ക്ലാസ് വരെ 6-ാം ക്ലാസ് വരെ മദ്രസയിൽ പേരിന് വിടണമല്ലോ, 1/2 മണിക്കൂർ അങ്ങനെ. അപ്പോൾ സുബ്ഹാനല്ലാഹ്, ഈ ക്ഷീണിച്ച് വരുന്ന മക്കളെ നേരെ മദ്രസയിൽ ഒന്ന്, ആ പൊടിയും പൊടിപടലങ്ങളുമായി വരുന്ന ഈ മക്കളെ ഒന്ന് കുളിപ്പിച്ച് ഫ്രഷാക്കാൻ പോലും സമയമില്ല, നേരെ മദ്രസ. മദ്രസയിൽ പോയ പ്രിയപ്പെട്ട പൊന്നുമോള് പൊന്നുമോൻ 6 മണിയാകുമ്പോ വീട്ടിൽ വരുകയാണ്. പിന്നെയോ അടുത്ത ട്യൂഷൻ, ട്യൂഷനാണ് സുബ്ഹാനല്ലാഹ്. വയസ്സ് 6 ആയിട്ടുള്ളൂ, വയസ്സ് 7 ആയിട്ടേ ഉള്ളൂ, വീട്ടിൻ്റെ അടുത്ത് ഏതോ ഇത്താത്ത ട്യൂഷൻ എടുക്കുന്നുണ്ട്. ആയിക്കോട്ടെ, പൊയ്ക്കോ, വേണ്ടാന്ന് ഞാൻ പറയുന്നില്ല, നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി പറയാം. അങ്ങനെ ട്യൂഷൻ കുറെ മക്കൾ അങ്ങോട്ട് പോയി, തിരിച്ചു വരുമ്പോൾ 8 മണി. സുബ്ഹാനല്ലാഹ്, എപ്പൊ തുടങ്ങി കസറത്ത്? 6 മണി മുതൽ തുടങ്ങി. സമയം ഇപ്പറായി, 8 ആയി വീട്ടിലെത്തി. 8:45 വീട്ടിലെത്തി. തീർന്നോ? ഇല്ല, ഇത് തുടക്കം മാത്രം. നിങ്ങൾ വിചാരണ്ട, ഇതൊരു തുടക്കം മാത്രമായിട്ടുള്ളൂ.
ഈ എട്ടേകാലിന് വീട്ടിലെത്തിയാൽ ഇടക്ക് എന്തൊക്കെയോ വായിൽ വെച്ചുകൊടുത്തു, സുബ്ഹാനല്ലാ, അതൊക്കെ പേര് കേൾപ്പിച്ചു. ഇനി പകൽ മുഴുവനും സ്കൂളിലെ കസറത്ത് കൊണ്ട് കിട്ടിയിട്ടുള്ള ഹോം വർക്കുകളുടെ നീണ്ട നിരയാണ് ഈ കുഞ്ഞിൻ്റെ മുമ്പിലുള്ളത്. ഇതൊക്കെ എഴുതി തീർക്കാതെ, പകർത്ത് എഴുതാതെ, ഹോംവർക്ക് എഴുതാതെ അങ്ങോട്ട് ചെല്ലാൻ പറ്റുമോ? അല്ലാഹു, നല്ല കഥയായി. ഈ പാവം കുഞ്ഞിനെ ഇരുത്തിയിട്ട് അതാ ശകാരിച്ചിട്ട് എഴുതടാ എഴുത്, എഴുതുമോളെ എഴുത് എന്ന് പറഞ്ഞിട്ട് അതാ ഓരോ പകർത്തുകളും ഓരോ വിഷയത്തിൻ്റെ വളരെ കൃത്യമായി എഴുതി കൊടുക്കുന്നു, പറഞ്ഞു കൊടുക്കുന്നു, മക്കളെ കൊണ്ട് എഴുതിപ്പിക്കുന്നു. എല്ലാം എഴുതി തീർന്നപ്പോൾ 10:30 പാവം കുഞ്ഞ് പെൻസില് പിടിച്ചിട്ടിങ്ങനെ ഉറങ്ങിത്തൂങ്ങുകയാണ്. 10:11 അതിന് മുകളിൽ പോകുന്നുണ്ട്. 10:11 അപ്പൊ ഇനി നിവർത്തിയില്ല എന്ന് ഉമ്മ കണ്ടു, ഉപ്പ കണ്ടു. എന്നിട്ട് അവിടെ നിന്ന് കോരിയെടുത്തിട്ട് ബെഡിലേക്ക് കൊണ്ട് കിടത്തുകയാണ്. ഈ കുഞ്ഞോണ 6 എഴുന്നേൽക്കാൻ, ഇതാണ് പുതിയ വിദ്യാഭ്യാസത്തിന്റെ രീതി. എന്റെ പ്രിയപ്പെട്ടവരെ, പരിസരം പരിചയമില്ല, മണ്ണ് പരിചയമില്ല, പൂക്കൾ പരിചയമില്ല, ബന്ധുജനങ്ങളെ അറിയുന്നില്ല, അയൽവാസികളെ അറിയുന്നില്ല. മുമ്പ് മുറ്റത്തൊക്കെ ഓടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ അപ്പുറത്തെ വീട്ടിലേക്ക് ഓടിപ്പോകും. അപ്പോൾ കുഞ്ഞിനെ പിടിക്കാൻ നമ്മൾ ഇപ്പുറത്തെ താത്ത, ഈ കുഞ്ഞിൻ്റെ ഉമ്മ ഓടി അങ്ങോട്ട് ചെല്ലും. ആ പോക്കിനെങ്കിലും ഈ അയൽബന്ധം ഒന്ന് നന്നാക്കിയിരുന്നു. എവിടെ മാപ്പിള വിളിയൊക്കെയുണ്ടാ? മാപ്പിളയുടെ വിളിയൊക്കെയുണ്ടാ? പിന്നെ എന്താ, ഭർത്താവ് വിളിച്ചോ, മുമ്പിൽ വിളിച്ചോ, വേറെ എന്താ വിഷയം? അതല്ല, കുഞ്ഞിനെ വിളിക്കാൻ വന്നെ. ഒരു 2 വർത്താനം ആ പേരിലെങ്കിലും പറഞ്ഞിരുന്നു. ഇപ്പോ വലിയ മതിൽക്കെട്ടാണ്. എവിടെ മണ്ണി ചവിട്ടുന്ന മക്കളോടെ ഞാൻ ചോദിക്കുന്നു, മണ്ണി ചവിട്ടുന്ന മക്കൾ. ഇപ്പൊ പുതിയ രോഗങ്ങൾ വന്നിട്ട് ഡോക്ടർ പറയാണ്, 6 ചെരുപ്പില്ലാതെ പച്ച മണ്ണിൽ നടന്നോ? അതന്നെ ചില വലിയ വലിയ മോലാളിമാര് ചെറുപ്പക്കാർക്ക് എങ്ങനെ നടക്കുകയാണ് പച്ച മണ്ണിൽ? ചെരുപ്പ് ചെരുപ്പില്ല, ഒന്നുമില്ല. എന്തേ കാലിലെന്തേ? അല്ല, ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ചെരുപ്പില്ലാതെ കുറെ നാൾ നടക്കാൻ പറഞ്ഞു. എന്താ വിഷയം? എടാ, ഇത് മണ്ണുമായിട്ട് ഈ ഇരിക്കുന്ന ആളുകളൊക്കെ മണ്ണപ്പം ചുട്ട് മണ്ണിൽ കളിച്ച് ചെളിയും ചെമ്മണ്ണുമായി വീട്ടിൽ വന്നിട്ട് സർവീസ് സ്റ്റേഷനിൽ വണ്ടി കഴുകുന്ന പോലെ വീട്ടിൽ വൈകുന്നേരം ഉമ്മയിപ്പയൊക്കെ കഴുകിയിട്ടാണ് വീട്ടിലേക്ക് എത്തിയ. അമ്മ അതിന് മണ്ണുമായിട്ട് ബന്ധമുള്ള ആളുകളാ. എൻ്റെ മുമ്പിലുള്ള പ്രായമുള്ള ആളുകളിൽ മണ്ണുമായി കഴിക്കണമെന്നല്ലേ പറഞ്ഞതിൻ്റെ അർത്ഥം? പരിസരം ബന്ധമില്ല, പരിസ്ഥിതിയുമായി ബന്ധമില്ല. ആവട്ടെ, എൻ്റെ പ്രിയപ്പെട്ടവരെ, 7 മക്കളെ സ്നേഹിക്കാൻ തയ്യാറാകണം. മുഹമ്മദ് റസൂലുള്ളാഹി നമ്മുടെ പ്രിയപ്പെട്ട മക്കളോട്, ഈ ഇരിക്കുന്ന ആളുകളിൽ ചെറിയ കുട്ടികളോട്, ഈ പറഞ്ഞ പ്രായത്തിലുള്ള മക്കളോട്, ഈ ഇരിക്കുന്ന ഉപ്പമാര്, പരിസരത്ത് സഹോദരിമാരുണ്ടോ? ഉണ്ട് സഹോദരിമാര്. ഈ മക്കളോട് ഒരു ഒരു സന്തോഷത്തിൽ ഒരു കളിയിൽ ഏർപ്പെടുന്ന ആളുകൾ എത്രയാ ഞാൻ ചോദിക്കുന്നു. ഇനിയിപ്പോൾ അതിൻ്റെ കുറവുകൾ എൻ്റെ പൊന്നാര ഉസ്താദ്, നിങ്ങൾ അതുകൂടി പറയില്ല, ഒന്നാമത് സമയമില്ല. ഇനിയിപ്പോൾ നിങ്ങൾ എടാ, നീ ഒരു പന്ത് അങ്ങോട്ട് തട്ടി കൊടുത്താൽ മൂപ്പർ ഇങ്ങോട്ട് തട്ടിത്തരും. കുട്ടിയെ, എന്തെങ്കിലും ഒരു കളി ചെറിയ മക്കളോട്, എൻ്റെ പ്രിയപ്പെട്ടവരെ മാതാപിതാക്കൾ, അവരെ സന്തോഷിപ്പിക്കാൻ എന്തെങ്കിലും ഏർപ്പാട് ചെയ്യുന്ന ഏതെങ്കിലും കുടുംബമുണ്ടോ, ആ മക്കൾക്ക് മാനസികമായ വളർച്ചയുണ്ടാകും. ഇല്ലെങ്കിലോ മുരടിച്ചു പോവും. അതിപ്പോ ഈ ഓളുമായിട്ട് തമ്മിത്തല്ലല് തീർന്നിട്ട് വേണ്ട കുട്ടികളെ കളിപ്പിക്കാൻ. അവര് തമ്മിലുള്ള ഫൈറ്റും കുംഫുവും കരോട്ടൊക്കെ തീർന്ന് വരുമ്പോഴത്തേക്ക് പിന്നെ ഇത് സമയം ഉണ്ടാവോ? അപ്പൊ ഈ ഭാഷയാണ് കുട്ടി പഠിക്കുക. സ്കൂളിലൊക്കെ ഫസ്റ്റ് കൊണ്ട് ചേർക്കുമ്പോൾ അവർ ഫസ്റ്റിലേ തന്നെ പഠിപ്പിക്കുന്നതിന് മുമ്പ് ഇംഗ്ലീഷൊക്കെ അല്ലോ പറഞ്ഞു തുടങ്ങും. നമ്മുടെ നാട്ടിൽ ഇംഗ്ലീഷ് എന്ന് ചില ഈ 1-2 വേറെ വാക്കുകൾക്ക് ഇംഗ്ലീഷ് എന്ന് പറയും. ഇതാ നല്ല ഇംഗ്ലീഷ് പറയുന്ന കുട്ടിയാന്ന് പറയും. വീട്ടിൽ നിന്ന് ഉപ്പാനും ഉമ്മാനും കൂടെ തല്ലുകൂടിയിട്ട് എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അവസാനം മക്കൾ ഇത് കേട്ട് പഠിക്കുകയാണ്. അശ്ലീലമായ വർത്തമാനങ്ങൾ, അസഭ്യങ്ങൾ ചെറുപ്പകാലത്ത് തന്നെ അവരുടെ ഹൃദയത്തിൽ നാമ്പിട്ടു പോവുകയാണ്. അള്ളാഹു കാത്തി രക്ഷിക്കുമാറാകട്ടെ, അള്ളാഹു കാത്തി രക്ഷിക്കുമാറാകട്ടെ. ആ ഇതെന്താ, ചായ ബിസ്ക്കറ്റും കഴിഞ്ഞു, വയത് കഴിഞ്ഞു, ഒന്നും തോന്നരുത്, ഞാൻ ഉള്ളത് പറയാണ് കേട്ടോ. പിന്നെ നിങ്ങൾ നമ്മൾ മറ്റു പുസ്തകം പോയി കൊടുത്തോളെ, ഞാനൊരു സത്യാവസ്ഥ പറയാണ്. നമ്മുടെ പരിപാടി ഒരു ദിവസം കഴിഞ്ഞിട്ട് നിങ്ങൾ ചായയിലായി ബിസ്ക്കറ്റിലായി, നിങ്ങൾ ഇനി എന്താ പറഞ്ഞാൽ അങ്ങനെ ആയിപ്പോ. ഇത് പിന്നെ ഒരു കുറച്ചുകൂടെ സമയം വെയിറ്റ് ചെയ്തിരുന്നെങ്കിൽ, ഇപ്പൊ ഇത്രയും ആളുകൾക്ക് ചായ കുടിച്ചോളാൻ വയ്യാത്തൊരവസ്ഥയിൽ അങ്ങനെ മുട്ടിയിരിക്കുന്ന ആളുകൾ എനിക്ക് തോന്നുന്നില്ല. അല്ലെ, അത്യാവശ്യം അലഹമില്ല, വെള്ളമൊക്കെ കുടിക്കണമെങ്കിൽ പുറത്തുപോയി കുടിക്കുക, വിഷയമൊന്നുമില്ല. ഇപ്പൊ ഈ ചായയില ഇനിയിപ്പോ ഒന്നും കൂടെ കയറൂല. ഇനി ഇത് തീർന്നാലോ ഈ ബിസ്ക്കറ്റിന്റെ ഒരു കുത്തിയെടുക്കൽ നാക്കുകൊണ്ട് 1.5 മണിക്കൂർ. അല്ല,
അതിൻ്റെ പണി എന്തോ കഴിഞ്ഞ് അതാ പറഞ്ഞത്. അള്ളാഹു തആല ബർക്കത്ത് ചെയ്യട്ടെ. നിങ്ങൾ കുടിച്ചോളിയും കഴിച്ചോളിയും ഒന്ന് ഒരു കുറച്ചുകൂടെ ശ്രദ്ധിക്കും. ഇൻഷാല്ലാ കുറച്ച് അത്യാവശ്യ കാര്യങ്ങൾ പറയാനുണ്ട്. അതിൽ പോലിട്ടാ ബിസ്ക്കറ്റിൽ കലങ്ങരുത്, ചായയിലും കലങ്ങരുത്. കലങ്ങും കലങ്ങും എന്ന് പറഞ്ഞാൽ അതങ്ങനെ എൻ്റെ ശാസ്ത്രം അതാണ്. പായസമാണെ പിന്നെ പറയാം, തേങ്ങ ഒക്കെ കയറും പല്ലിൻ്റെ ഇടയിൽ. ഇത് പിന്നെ എത്രയേ ഉള്ളൂ ബിസ്ക്കറ്റ്, കുറച്ച് അലിഞ്ഞ് നരിച്ച സമയം എടുക്കും ഇങ്ങനെ ആക്കി എടുത്ത് റെഡിയാക്കാൻ. ഇപ്പൊ പായസമാണെങ്കിൽ തേങ്ങ കയറിയിട്ടുണ്ട് ഒരു കളി. അല്ലാ ഒരു 15 മിനിറ്റ് അതിന് വേണം കുത്തി എടുക്കണമെങ്കിൽ, എന്നിട്ട് ഇറങ്ങുന്നില്ല. അപ്പൊ മൂപ്പരെന്തൊക്കെയോ വയത് പറയുന്നുണ്ട് അവിടെ തേങ്ങ എടുക്കലും പരിപാടിയൊക്കെയാണ്. അപ്പൊ ആവട്ടെ, ഒരു ഈ സദസ്സിൽ അതൊരുത്ര ഈ സമയത്ത് പെട്ടെന്ന് തന്നെ കൊടുത്തുള്ളരുത്. ലാസ്റ്റ് ഒക്കെ കൊടുക്കുക, അതിനൊരു സമയം ഉണ്ടാവണം. ഇതിൻ്റെ ഇടയ്ക്ക് അതൊരു റാഹത്തില്ല, അതൊരു അലങ്കോലപ്പെടുന്ന അവസ്ഥയായി പോയി. അള്ളാഹുവർക്ക് എത്തിക്കട്ടെ. ഞാൻ കാസർഗോഡ് ഒരു വയതിന് പോയപ്പോൾ ഒരു ഉസ്താദ്, ഞാൻ ആളുടെ പേരൊന്നും പറയില്ല, പറഞ്ഞങ്ങൾ അറിയും. ഒരു ഉസ്താദ് ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു, ഇങ്ങനൊക്കെ ഉണ്ടാവണമെന്നൊക്കെ പറഞ്ഞു. എന്നിട്ട് ഒരു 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 എഗ്രിമെൻ്റ് എന്താണ്, സദസ്സിൽ ചായയോ കാപ്പിയോ പായസോ ഒന്നും കൊടുക്കാൻ പാടില്ല. അതുണ്ടായിരുന്നു എഗ്രിമെൻ്റ് ലാസ്റ്റ്. അപ്പോൾ ഞാൻ ചോദിക്കുമ്പോൾ ഇതാ കാരണം പറഞ്ഞു, സംഭവം കറക്റ്റാണ്. അപ്പോൾ പിന്നെ നമ്മൾ ശ്രദ്ധിക്കാൻ തുടങ്ങി. അലഹമ്മദില്ല, അള്ളാഹുർക്കും കുടിച്ചോളി കിട്ടോ. ഞാൻ എൻ്റെ റബ്ബേ, എന്നാലും നെയ്മിസ്സാ ഒരു ചായം കടി, ഒരു ബിസ്ക്കറ്റ് കിട്ടാൻ നിങ്ങൾ എന്തിനാണ് അത് തടയുന്നത്? മന്നാ ഉൽ ഖൈർ ആവണോ ഉസ്താദ്? നിങ്ങൾ ആരും ചിന്തിക്കേണ്ട, കുടിച്ചോളിയും കഴിച്ചോളി, അള്ളാഹുർക്ക് തീമാറാകട്ടെ. അപ്പോ 7 വയസ്സ് വരെ ഈ മക്കളെ നല്ല സ്നേഹമസ്രണമായി പെരുമാറാൻ കഴിയണം. ഈ മക്കളോട് നല്ല നിലക്ക് വർത്തിക്കാൻ കഴിയണം. സ്നേഹത്തോടെ മക്കളോട് പെരുമാറാൻ കഴിയണം. മക്കളോട് കളികളിൽ ഏർപ്പെടാൻ മാതാപിതാക്കൾക്ക് കഴിയണം. അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനിയിപ്പോ കുറച്ച് ഞങ്ങൾ സ്ഥലത്തിലും പറയാൻ പറ്റൂലല്ലോ. മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അതാ നിസ്കാരത്തിലാണ്, സുജൂദിൽ കിടക്കുകയാണ് നബി തങ്ങൾ. അല്ലാഹ് സുജൂദിൽ നിന്ന് ഉയരുന്നില്ല. പഠിച്ചോനേ ഇത്, ഇപ്പൊ പുതിയ എന്തോ ഇബാദത്തിൽ എന്തോ മാറ്റം വന്ന് കാരണം കുറേ നേരമായി സുജൂദ്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുജൂദ് എഴുന്നേറ്റ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് സഹാബികളെ ചോദിച്ചു, യാ റസൂലുള്ളാഹ്, എന്താണ് നബിയെ ഇന്നത്തെ ഈ നിസ്കാരത്തിൽ ഇന്ന റക്അത്തിലെ അവസാന സമയത്ത് ഈ സുജൂദ് ഇത്ര ദൈർഘ്യമായത്? അങ്ങനെയാണോ ഇനി മുതൽ യാ റസൂലുള്ളാഹ്? പുതിയ നിയമം വന്നോ? പുതിയ തീരുമാനം വന്നോ? സുജൂദ് ഇത്രയും ദൈർഘ്യമാകുന്നത് യാ റസൂലുള്ളാഹ്? ഞങ്ങൾ ആദ്യമായിട്ടാണല്ലോ ഞങ്ങളുടെ അനുഭവം. അല്ലാഹു റസൂൽ പറഞ്ഞു, യാ സഹാബാ, യാ സഹാബാ, ഞാൻ സുജൂദിൽ കിടന്നപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട പേരക്കുട്ടി ഹസൻ റളിയല്ലാഹു അൻഹു എൻ്റെ തോളിൽ കയറിയിരുന്ന് ആന കളിക്കുകയാണ്. ഇത് എവിടെ എവിടെയാണ് ഈ കളി? നിങ്ങൾ ചിന്തി, 2 പോയിന്റ് അവിടെ ഉണ്ട്. എവിടെയാണ് ഈ കളി കളിക്കുന്നത്? നിസ്കാരത്തിലാണ്. ആരോടാണ് കളിക്കുന്നത്? ബല്ലിപ്പ എന്ന് പറഞ്ഞത് ആരാണ്? മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നിസ്കാരത്തിനേക്കാളും വലിയ ഇബാദത്ത് വേറെ ഇല്ല, ഇതിനേക്കാളും വലിയ നേതാവും വേറെ ഇല്ല. ഹസൻ റളിയല്ലാഹു അൻഹു ആന കളിച്ചു. കാരണം ഇടക്കൊക്കെ സമയം കിട്ടുമ്പോ അങ്ങനെ കളിപ്പിക്കും റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പൊ നോക്കും, മുമ്പ് നോക്കുമ്പോ ഇങ്ങനെ സുജൂദിൽ കിടക്ക നല്ല രസം പരുവം, അങ്ങനെ കേറി അങ്ങനെ ഇരുന്ന് ആന കളിച്ചു. അപ്പൊ അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ആ കുഞ്ഞിനെ ഞാൻ മറിച്ചിടാൻ ഇഷ്ടപ്പെട്ടില്ല, അവൻ കളിച്ചു തീരുന്നത് വരെ ഞാൻ അങ്ങനെ സുജൂദിൽ കിടന്നു കൊടുത്തു. നമ്മളെ സഹോദരിമാരങ്ങാണ് അല്ലാഹു നിസ്കരിക്കാൻ കഴിയട്ടി. എഴുന്ന നീന്തുന്ന പ്രായം ആ കുഞ്ഞിങ്ങനെ അങ്ങനെ അങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ ഇങ്ങോട്ട് വന്ന് അടുത്ത് കാലിൻ്റെ അടുത്ത്, യാ അല്ലാ, 1.5 മണിക്കൂറുണ്ടാവും കുഞ്ഞിൻ്റെ കരച്ചിൽ. വലിയ വിഭാഗത്തായിട്ടാണ് കണക്കാക്കുന്നത്. സുജൂദിലാണെങ്കിലും കൈ കൊണ്ട് ഒരു തട്ടാ, ചിലപ്പോൾ തലയ്ക്കോ കണ്ണിലോ മൂക്കിലോ ചോര വന്നാലും വിഭാഗത്തല്ലേ എന്നാ. എന്തവസ്ഥയാണ്? ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്രയും സമയം സുജൂദിൽ കിടന്നു കൊടുത്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദാ അക്റബ ഇബ്നു അഹാബിസ് റളിയല്ലാഹു അൻഹു ഒരു സഹാബി കാണുന്നു, യുഖബ്ബിലുൽ ഹസന, ഹസൻ റളിയല്ലാഹു അൻഹുവിനെ തുടു തുട തുരു തുരാ ചുംബനം കൊടുക്കുന്നു മുഹമ്മദ് റസൂലുള്ളാഹ്.
സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്നേഹത്തോടെ ചുംബിക്കുകയാണ്, ചുംബനം കൊടുക്കുകയാണ്. വല്ലാത്ത സ്നേഹം മസ്രണമായ ആ ചെറിയ മക്കളോട് അല്ലാഹുവിൻ്റെ റസൂൽ പെരുമാറുകയാണ്. അത് കണ്ട് ഈ സഹാബി പറയുന്നു, യാ റസൂലല്ലാഹ് ഇന്നലേ അശറത്ത മിനൽ വലദ് മാ ഖബൽതു യാ റസൂലല്ലാഹ്, എനിക്ക് 10 മക്കളുണ്ട് നബിയെ, ഞാൻ ഇതുപോലെ ഞാൻ ചുംബിച്ചിട്ടില്ല, ഞാൻ ഇതുപോലെ ഞാൻ സ്നേഹിച്ചിട്ടില്ല, ഞാൻ ഇതുപോലെ സ്നേഹലോകത്തേക്ക് അവരെ ഞാൻ കൂട്ടിയിട്ടില്ല. അല്ലാഹുവിൻ്റെ റസൂൽ പറയുന്നു, അവരോട് കരുണ കാണിച്ചെങ്കിലേ, അവരോട് സ്നേഹം കാണിച്ചെങ്കിലേ പിന്നെ നമുക്ക് ഇങ്ങോട്ടും സ്നേഹം കിട്ടൂ, ഇങ്ങോട്ടും കരുണ കിട്ടൂ. അപ്പൊ ആ മക്കളെ സ്നേഹിക്കാൻ പറ്റുന്ന, അവരോട് സ്നേഹം തുറന്നു കാണിക്കാൻ പറ്റുന്ന ഒരു സമയം, സുബ്ഹാനല്ലാഹ്, ആ സമയത്തിൽ ആ മക്കളോട് സ്നേഹമസ്രണമായി ഇടപെടാൻ കഴിയണം. സുബ്ഹാനല്ലാഹ്. രണ്ടാമത്തെ ഘട്ടം ഒരു ദിവസം പറയാനുള്ള, രണ്ടാമത്തെ ഘട്ടം 14 വയസ്സ് വരെയുള്ള ഘട്ടമാണ്. ഏറെ ഇമ്പോർട്ടൻ്റ് ആയ ഘട്ടമാണ്. 7 വയസ്സിനുള്ളിൽ തന്നെ കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. തങ്ങൾ വന്നാൽ പിന്നെ ഞങ്ങൾ ഈ ബാക്കി 2 എണ്ണത്തിന് വേണ്ടി നിങ്ങൾ ഇടങ്ങാറാവണ്ടെന്ന് വെച്ചാൽ വേഗം പറയാം, അല്ലാഹുവർക്ക് തിരിയട്ടെ. എന്താ പറഞ്ഞ്, 7 വയസ്സ് മുതൽ 14, അടുത്ത 7 വയസ്സ് 14 വയസ്സ്, വളരെ പ്രധാനപ്പെട്ട ഡിപ്രഷനും ശരീരത്തിൻ്റെ ചില രൂപമാറ്റങ്ങളും പല സംശയങ്ങളും അങ്ങനെ ഒരുപാട് മാനസികമായ ചില സമ്മർദ്ദങ്ങളുടെ കൗമാരത്തിന്റെ വളരെ വലിയ ഒരു പ്രതീതിയുള്ള സമയമാണ് ഈ ടൈം. യൗവനത്തിലേക്കുള്ള പോക്കാണ് ആ സമയത്ത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ഈ മക്കൾക്ക് 7 വയസ്സ് മുതൽ അതബുകളും മര്യാദകളും പഠിപ്പിച്ചു കൊടുക്കണം. 7 വയസ്സ് മുതൽ രണ്ട് കാര്യമുണ്ട്, അതബും മര്യാദയും പഠിപ്പിച്ചു കൊടുക്കണമെന്ന് മാത്രമല്ല, നിങ്ങൾ അവരെ ഇഷ്ടപ്പെടുന്നു എന്ന് അവർക്കും മനസ്സിലാവുകയും വേണം. മനസ്സിലായില്ല? നിങ്ങൾക്ക് അവരോട് സ്നേഹമുണ്ടെന്ന് അവർക്ക് അറിയണം. അവിടെ വിഷയം, എനിക്ക് ഭയങ്കര സ്നേഹവസ്ഥ എൻ്റെ മകനോട്, ഓഹ് എനിക്ക് എൻ്റെ കുട്ടി എന്ന് പറഞ്ഞാൽ അങ്ങ് ജീവനാണ്, ഇതിങ്ങനെ ജീവനാണെന്ന് മനസ്സിൽ വെച്ചിട്ട് കാര്യമില്ല. ഈ കുഞ്ഞുങ്ങൾക്ക് അത് മനസ്സിലാകണം. 7 വയസ്സിന് മുമ്പാണെങ്കിലോ അവർക്ക് ഓർമ്മയിലിരിക്കൂല, ഇത്രയും വലിയ സ്നേഹമായിരുന്നു ഈ മാതാപിതാക്കൾ എന്നോട് എന്ന് നമ്മൾ 7 വയസ്സിന് മുമ്പ് അവരോട് പെരുമാറുമ്പോൾ അവരുടെ മനസ്സിൽ അത് തങ്ങി നിൽക്കൂല. എന്നാലോ 7 വയസ്സ് മുതൽ അവരെ അദബുകൾ പഠിപ്പിക്കണം, മര്യാദ പഠിപ്പിക്കണം. അപ്പൊ ആ മര്യാദ മൗത്ത് വരെയും അവരുടെ ജീവിതത്തിൽ ഉണ്ടാകും. ഭക്ഷണം കഴിക്കുമ്പോൾ, മോനെ മോളെ നീ ഭക്ഷണം കഴിക്കേണ്ടത് നിന്നിൽ നിന്ന് അടുത്ത സ്ഥലത്തു നിന്നാണ്, മായലീഹി, വെളിയിൽ ഭക്ഷണം ഇടരുത്, ഭക്ഷണം ഉള്ളംകൈയിൽ പറ്റിക്കരുത്, ബിസ്മി ചൊല്ലി കഴിക്കണം, കൈ കഴുകണം കഴിക്കുന്നതിന് മുമ്പ്. ഇതൊക്കെ ഒരു 3 തവണ നമ്മൾ പറഞ്ഞു കൊടുത്താൽ 4-ാം തവണ നമ്മൾ മറന്നുപോയാൽ നമുക്ക് പറഞ്ഞു തരും. അതാണ് ആ പ്രായം. അമ്മ നിങ്ങൾ കൈ കഴുകിയില്ലല്ലേ, മറന്നിക്കണില്ലേ എന്ന് ആര് പറയും? കുട്ടി പറയും. റൗദത്തുൽ ഖുർആനിലെ കുട്ടികൾ വീട്ടിൽ വന്ന് ഉമ്മമാരപ്പമാരെ മര്യാദ പഠിപ്പിക്കുന്ന മാതിരി. ഇവിടെ ഇവിടെ റൗദത്തുൽ ഖുർആന്റെ പദ്ധതിയുണ്ടോ? അല്ലാഹുവർക്ക് തെയ്യട്ടെ. അങ്ങനുണ്ട്. അവിടുന്ന് ഒരു 3 വർഷം അവർ പഠിക്കുമ്പോ ഒരു ജുസ് ഖുർആൻ, ഒരുപാട് ആദാബുകൾ. എന്റെ പ്രിയപ്പെട്ടവർ, എന്നിട്ട് വീട്ടിൽ വന്നിട്ട് ഉമ്മാനുപ്പാനും പണിയാ, വളരെ ശ്രദ്ധിച്ചിട്ട് ആ ചെറിയ മക്കളുടെ മുമ്പിൽ അവർ നിൽക്കൂ. കാരണം നല്ല അദബുകൾ പഠിപ്പിച്ചാണ് ആ സംരംഭത്തിൽ നിന്ന് കൊണ്ടുവരിക. അല്ലാഹു നമ്മളെ മക്കളെ നന്നാക്കി തരട്ടെ. എൻ്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, അപ്പൊ 7 വയസ്സ് മുതൽ ഈ മക്കൾ കഥപ് പഠിപ്പിച്ചു കൊടുക്കണം. ഭക്ഷണം കഴിച്ചു കഴിഞ്ഞു അല്ലേ, എന്നാ കയ്യൊന്ന് അൽഹംദുലില്ലാ പറഞ്ഞോ, പറിപ്പിക്കുക, പഠിപ്പിക്കുക. എന്നിട്ടോ അതാ മലമൂത്ര വിസർജനത്തിന് കയറുമ്പോൾ അവർക്ക് ദുആ പഠിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞില്ലെങ്കിലും, അത് മനഃപ്പാടമാക്കുന്നില്ലെങ്കിലും, ഇടതുകാലും മുന്തിക്കണമെന്നും ഇറങ്ങുമ്പോൾ വലതുകാലും മുന്തിക്കണമെന്നുമെങ്കിലും നമ്മൾ പഠിപ്പിച്ചു കൊടുക്കണം. സലാം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പരിചയപ്പെടുത്തണം. ഉമ്മാനെ കാണുമ്പോൾ സലാം, ഉപ്പാനെ കാണുമ്പോൾ സലാം, പ്രിയപ്പെട്ടവരെ കാണുമ്പോൾ സലാം, സ്കൂളിൽ നിന്ന് വരുമ്പോൾ സലാം, സ്കൂളിലേക്ക് പോകുമ്പോൾ സലാം,
എന്ത് റാഹത്താണ് മക്കൾ, അദബുകൾ പഠിച്ച മക്കൾ വളർന്നു വരണം. മാത്രമല്ല നമ്മൾ അവരെ സ്നേഹിക്കുന്നുണ്ട് എന്നവരറിയുകയും വേണം. സ്നേഹം തുറന്നു പറയണം. 7 വയസ്സിന് മുകളിലുള്ള മക്കളോട് മോനെ മോളെ എനിക്ക് വലിയ ഇഷ്ടമാണ് നിന്നോട് എന്ന് പറയണമെന്നാണ് സൈക്കോളജിസ്റ്റുകൾ പറയുന്നത്. ഹബീബായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത് ആര് പറഞ്ഞിട്ടുണ്ട്? അവരെ തോന്നിപ്പിക്കുന്ന രൂപത്തിൽ ആര് പെരുമാറിയിട്ടുണ്ട്? പിന്നെ മക്കൾ എങ്ങനെ അറിയും നാളെ അവരുടെ ബുദ്ധിയുടെ വികാസം വരുമ്പോ എന്നോട് വലിയ സ്നേഹമായിരുന്നു. ഇതൊന്നും മനസ്സിലാക്കാത്ത മക്കൾ എവിടെ ഏതെങ്കിലും സ്നേഹത്തിന്റെ നാമ്പുകൾ കാണുമ്പോൾ 18-ാമത്തെ 17-ാമത്തെ വയസ്സിൽ ഇത്രയും നാൾ വളർത്തിയ പ്രിയപ്പെട്ട ഉമ്മയെയും ഉപ്പയെയും അവരുടെ സ്നേഹത്തെയും കാറ്റിൽ പറത്തിയിട്ട് ഏതോ മരം കയറിയോടൊപ്പം ഇറങ്ങിപ്പോവും. കാരണം ഇത്ര വലിയ സ്നേഹമായിരുന്നു അവർക്ക് അറിയില്ല. നിങ്ങളെ പൊട്ടിത്തെറിച്ചിട്ട് കാര്യമില്ല, അവർക്കറിയില്ല. അവരെ മനസ്സിൽ അതിങ്ങനെ തളം കെട്ടിക്കിടക്കണം. നമ്മളോടുള്ള സ്നേഹവും അങ്ങോട്ടുള്ള സ്നേഹവും ഒരുപാട് വിഷയങ്ങളുണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ. പഴയ കാലത്ത് അതിനെക്കുറിച്ച് വയത് പറയേണ്ട ആവശ്യമില്ല. കൂട്ടുകുടുംബായിരുന്നു, സ്നേഹത്തിന്റെ ലോകമായിരുന്നു. ഇന്ന് ചിട്ടകളും ഷെഡ്യൂളുകളും വലിയ വലിയ സമ്പ്രദായങ്ങളും. അങ്ങോട്ട് പോയാൽ ഇങ്ങോട്ട് വരാൻ പറ്റില്ല. അപ്പൊ ഞാൻ പറയുന്നത് 7 വയസ്സ് ആകുന്ന സമയം, അതിനുശേഷം നമ്മുടെ സ്നേഹം നമ്മൾ തുറന്നു പറയണം. ഇടക്കിടക്കറ അവർക്ക് മുത്തം കൊടുക്കണം, അവരെ ചേർത്ത് നിർത്തണം, അവരെ സ്നേഹിക്കണം. സ്നേഹം തുറന്നു പറയണം. സ്നേഹം തുറന്നു പറയാനുള്ള മനസ്സ് വെക്കാനുള്ളതല്ല. അതുകൊണ്ടാണ് അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് മഹാനായ സയ്യിദുനാ ഉമറുൽ ഫാറൂഖ് റളിയല്ലാഹു അൻഹു സ്നേഹം തുറന്നു പറഞ്ഞത്, നബിയേ എനിക്കെല്ലാറ്റിനേക്കാളും എനിക്കെല്ലാവരെക്കാളും എനിക്കങ്ങയോട് ഇഷ്ടമാണ് നബിയേ. സ്നേഹം തുറന്നു പറയണം. അല്ലാഹുവിന്റെ റസൂലിന്റെ മുമ്പിൽ ഒരു സഹാബി നിൽക്കുകയാണ്, വേറെ ഒരു സഹാബി ദൂരെ നടന്നു പോവുകയാണ്. ആ സഹാബിയെ ചൂണ്ടിയിട്ട് അല്ലാഹുവിന്റെ റസൂലിനോട് ഈ സഹാബി പറയുന്നു, ആ പോകുന്ന സഹാബിയോട് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് നബിയേ, എനിക്ക് വല്ലാത്ത സ്നേഹമാണ് നബിയേ, ആ പോകുന്ന ആളിനോട് എനിക്ക് വല്ലാത്ത ഇഷ്ടമാണ് നബിയേ. നബി തങ്ങൾ ചോദിച്ചു, ഇത് നീ ഓനോട് പറഞ്ഞിട്ടുണ്ടോ ഇത്രയും നാള്? ഇതിങ്ങനെ ഉള്ളിൽ വെച്ചുകൊണ്ട് നടക്കുക, നീ പറഞ്ഞിട്ടുണ്ടോ എന്നാ ചോദ്യം. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു, ഇല്ല നബിയെ ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല, എനിക്ക് വലിയ ഇഷ്ടമാണ്. പോടാ പോയി പറ, വേഗം പോയി പറ അയാളോട് നിനക്ക് അയാൾ ഇഷ്ടമാണെന്ന്. എടാ, അനുവദിക്കപ്പെട്ട സ്നേഹങ്ങൾ പരസ്പരം തുറന്നു പറഞ്ഞാൽ ആ സ്നേഹത്തിന് മധുരകരമായ അവസ്ഥയുണ്ടാകും. എന്തായിരുന്നാൽ അൽഹംദുലില്ലാ, ഇരിങ്ങാപുരത്തെ ചെറുപ്പക്കാർക്കും മധുര 17-കാരികൾക്കും നഈം ഉസ്താദ് നിങ്ങൾ വന്നത് മുതലായിപ്പോയി. നിങ്ങൾ വന്നത് മുതലായി. എന്താ കാരണം? കുറേ നാളായിട്ട് ഓനോട് ഞാൻ ഇങ്ങനെ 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 വാട്സാപ്പിൽ ഹായ് ഹോ എന്ന് പറയുന്നതല്ലാതെ ഇങ്ങനെ ഇങ്ങനെ സ്നേഹമാണെന്ന് പറയാൻ എനിക്കൊരു മടിയായിരുന്നു. എന്തായിരുന്നാലും നിങ്ങൾ പറഞ്ഞല്ലോ നിങ്ങൾ നല്ല മൊയിലാരാണെന്നല്ലേ. അതാ ഞാൻ പറഞ്ഞേ, അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ, അല്ലാഹു കാത്തു രക്ഷിക്കട്ടെ. പറയേണ്ട വല അടങ്ങ് റാബത്ത് മുസീബത്തുകളുടെ കാലം അല്ലേ. അശ്ലീലതകൾ പറയാൻ, തെമ്മാടിത്തരങ്ങൾ കാണിക്കാൻ, തോന്നിവാസം കാണിക്കാൻ, വഴിവിട്ട പ്രണയങ്ങൾക്ക് ദുരന്തം തീർക്കാൻ ഹബീബായ പ്രവാചകന്റെ മധു പോലും വഴിമാറുന്ന കാലമല്ലയോ ഈ കാലം സഹോദരാ. ഖിയാമത്ത് നാളിനി വല്ല വഴി ദൂരമുണ്ടോ? നമ്മളെ മക്കളെ ശ്രദ്ധിച്ചോ, ചെറുപ്പക്കാരെ ശ്രദ്ധിച്ചോ, യുവാക്കളെ ശ്രദ്ധിച്ചോ. അല്ലാഹുവിന്റെ ശാപമുണ്ടാകാൻ വേറെ വല്ലതും വേണോ? മഹദിയായ ഖദീജത്തുൽ കുബറ റളിയല്ലാഹു തആല അൻഹ, അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രിയപ്പെട്ട സഹധർമ്മിണിയാണ്, സ്വർഗത്തിലെ രാജാത്തിയാണ്, സ്വർഗത്തിലെ തമ്പുരാട്ടിമാരുടെ തമ്പുരാട്ടിയാണ്, അല്ലാഹുവിന്റെ റസൂലിന് ഏറെ ഇഷ്ടമുള്ള മഹദിയാണ്. കാരണം എല്ലാം നബി തങ്ങൾക്ക് ത്യജിച്ച മഹദിയാ, സമ്പത്തെല്ലാം കൊടുത്ത മഹദിയാ, അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലിയ അഭിമാനം നൽകിയ സമഹ
മഹദിയായിരുന്നു. മഹദിയായ ഖദീജ ബിബി റളിയല്ലാഹു അൻഹാ. മഹദിയവരുകള് എന്റെ പ്രിയപ്പെട്ടവര് വലിയ കച്ചവട സാമ്രാജ്യത്തിന്റെ അധിപയായിരുന്നു. അള്ളാഹന്റെ ഹബീബിനെ സ്വീകരിച്ചപ്പോൾ അതാ കുഫാറുകൾ പരിഹസിക്കാൻ തുടങ്ങി. നാണമുണ്ടോ ഖദീജ, നിങ്ങൾ സമ്പന്നയാണ്, പക്ഷേ ആ മക്കത്ത മുഹമ്മദിന് എന്തുണ്ട്? യത്തീമാണ്, ഒന്നുമില്ല, കയ്യിൽ പൈസയില്ല, ദാരിദ്ര്യാവസ്ഥയാണ്, നിങ്ങൾ സമ്പന്നയാ. മഹദിയായ ഖദീജ തുൽക്കുബറാക്കത് കേട്ടപ്പോ സഹിച്ചില്ല. എന്റെ പ്രിയപ്പെട്ട ഹബീബിനെ അല്ലയോ ഈ പറയുന്നത്, ലോകനായകനെ അല്ലയോ ഈ പറയുന്നത്. ആ നാട്ടിലുള്ള മുഴുവൻ ആളുകളെയും വിളിച്ചു കോട്ടയിട്ട് പറയുന്നു, എന്റെ വീട്ടിലൊരു ശ്രദ്ധയുണ്ട്, എന്റെ വീട്ടിലൊരു സൽക്കാരമുണ്ട്, എല്ലാവരും വരണേ, എല്ലാവരും വരണേ. ശത്രുക്കൾ വന്നു, മുഴുവൻ ആളുകളും വന്നു. ഖദീജ ബീവിയുടെ പന്തലിൽ അണിനിരന്നു. നോക്കുമ്പോ അവിടെ മനോഹരമായൊരു സിംഹാസനം ഇട്ടിരിക്കുന്നു. എല്ലാവരും അത്ഭുതത്തോടെ നോക്കുന്നു, അവിടെ ആരാണിരിക്കുന്നത്, അവിടെ ആരെയാണിരുത്താനുള്ളത്. എല്ലാവരും സഹോദരം വീക്ഷിക്കുന്നു. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൈപിടിച്ച് അഭിമാനത്തോടെ ആ സിംഹാസനത്തിൽ ഇരുത്തുന്നു. എന്നിട്ട് അവിടെ പ്രഖ്യാപിക്കുന്നു, മഹദിയായ അതാ തരുണിമണിയായ ലോക മഹദികളുടെ മാതൃകാമണിയായ മഹദിയായ ഖദീജ പറയയാ, എനിക്കെന്തെല്ലാം സമ്പത്തുണ്ടോ അതല്ലാഹു റസൂല് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുള്ളതാ. ഇനി എനിക്കൊന്നുമില്ല, ഇനി ഉള്ളത് മുഴുവനും ഈ നേതാവിനുള്ളതാ, ഈ ലോക നേതാവിനുള്ളതാ. എന്റെ ഭർത്താവിൻ്റെ ഉടമസ്ഥതയിലാ ഞാൻ എല്ലാവരെയും സമർപ്പിക്കുന്നു, എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സമർപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ ആ ശത്രുക്കളുടെ ആക്ഷേപ സ്വരങ്ങൾ എല്ലാം നിലച്ചു പോവുകയാണ്. ആ മഹദിയോടുള്ള സ്നേഹത്തിന്റെ ചില വാചകങ്ങൾ എന്റെ പ്രിയപ്പെട്ടവരെ ഗാനങ്ങളുടെ ആലാപനങ്ങളിലൂടെ മുമ്പ് നമ്മൾ കേട്ടിട്ടുണ്ട്. അതിപ്പോൾ അതിന്റെ പാട്ടെടുത്ത് വെച്ചുകൊണ്ട് സുബ്ഹാനല്ലാഹ്, നരകത്തിലേക്ക് പോകുന്ന ദുരന്തം തീർക്കുന്ന പ്രണയത്തിന് മേമ്പടി ചേർക്കുന്ന കാലമല്ലയോ. ഇനി എന്തെല്ലാം വരാനുകിരിക്കുന്നു, ഖിയാമത്ത് നാളിന് വഴിദൂരമുണ്ടോ? ചെറുപ്പക്കാരാ, അതിന് ലൈക്ക് ചെയ്യുന്ന ചെറുപ്പക്കാരാ, അതിന് കമന്റ് കൊടുക്കുന്ന ചെറുപ്പക്കാരാ, അതിന് ഷെയർ ചെയ്യുന്ന ചെറുപ്പക്കാരാ. ഇന്നലെ ഒരു ചെറുകുട്ടി പൊട്ടിക്കരന്നുകൊണ്ടൊരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, മലപ്പുറം ജില്ലയിലുള്ള ഒരു കുട്ടിയാ പറഞ്ഞത്. എന്റെ പ്രിയപ്പെട്ടവരെ, ഈ കാര്യം എന്നോട് വിശദമായി പറഞ്ഞു ഉസ്താദേ. അവസാനം അവന് പറയാൻ നാ ഉയരുന്നില്ല, എന്ത് ചെയ്യാനാ? അല്ലാഹു റസൂലിന്റെ പാട്ടിട്ടിട്ട്, ഖദീജ ബീവി എന്ന സ്വർഗത്തിലെ തരുണിയുടെ പാട്ടിട്ടിട്ട് തോന്നിവാസം കാണിക്കുന്നത് കാണുമ്പോൾ കൽബ് പൊട്ടിപ്പോവുകയാ. മുസ്ലിം സമുദായത്തിലെ ചെറുപ്പക്കാരും മുസ്ലിം സമുദായത്തിലെ പെങ്ങന്മാരും അതിന് ഒരുപാട് ഇഷ്ടപ്പെട്ട് അതിൻ്റെ പിന്നിലൂടെ കടന്നു പോവുകയാ. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ല വെറുതെ വിടുമോ, അല്ല വെറുതെ വിടുമോ? നിങ്ങൾ തേജോവധം ചെയ്യുന്നത് മഹദിമാരിട്ട തട്ടമല്ലേ, മഹദിമാര് മറച്ച ആ വസ്ത്രമല്ലേ? അതിനെ തേജോവധം ചെയ്ത് മറ്റൊരു അപരിഷ്കൃതമായ രൂപത്തിലേക്ക് കൊണ്ടുപോയാൽ വഖൂദുഹ അന്നാസു വൽ ഹിജാറ, ഭയാനകമായ നരകമുണ്ട്. ആ ഹബീബിനെ കാടേണ്ട ഒരു ലോകമുണ്ട്, ആ ഹബീബിനെ കൈപിടിക്കേണ്ട ഒരു ലോകമുണ്ട്, ആ ഹബീബിന്റെ തൃക്കരങ്ങളിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കേണ്ട ഒരു കാലമുണ്ട്. അവിടെ നമ്മൾ പരാജയപ്പെട്ടു പോകും ഇങ്ങനെയുള്ള തോന്നിവാസത്തിന് കൂട്ടുനിന്നാൽ. അല്ല നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അല്ലാഹു നമ്മുടെ യുവാക്കളെ യുവതികളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വന്നത്, പ്രിയപ്പെട്ട പെങ്ങളെ, പ്രിയപ്പെട്ട ഉപ്പമാരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ആ 7 വയസ്സുള്ള മക്കളോട് സ്നേഹം തുറന്നു പറയാൻ കഴിയണം. അല്ലാഹുവിൻ്റെ റസൂൽ ആ സഹാബിയോട് പറഞ്ഞു, നീ പോയി പറ, നിന്റെ കൂട്ടുകാരനോട് പറയോ അവനോട് സ്നേഹമാണെന്ന് പറയോ, അത് അനുവദിക്കപ്പെട്ട സ്നേഹമാണ്. ഭാര്യ ഭർത്താവിനോട് പറയൂ, ഭർത്താവിനോട് ഭാര്യ പറയണം, ജീവിതത്തിൽ ഒരിക്കൽ പോലും എനിക്ക് നിന്നോട് ഇഷ്ടമാണ് എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ സഹധർമ്മിണിയെ, എൻ്റെ ഭാര്യയെ എന്നൊരു ഭർത്താവ് പറഞ്ഞിട്ടുണ്ടോ? ഹറാമിയത്തിന്റെ മേഖലയിൽ 1000 ലൗ ചിഹ്നങ്ങൾ വാരി വിതറാൻ നിനക്ക് ക്ഷാമമില്ല അല്ലേ?
ഐ ലവ് യു പറയാൻ ഒരു മുടക്കില്ല, സ്നേഹത്തിന്റെ ഒരുപാട് റൊമാൻറ്റിക് ഡയലോഗുകൾ പറയാൻ ഒരു മടിയുമില്ല. നിനക്കല്ല ഹലാലാക്കി തന്ന ഭാര്യ, ആ ഭാര്യയോട് എന്തുകൊണ്ട് നിനക്ക് റൊമാൻറ്റിക്കായി കൂടാ? അതിന് കൂലിയുണ്ട്, അതിന് പിശാച് സമ്മതിക്കൂല. എന്റെ പ്രിയപ്പെട്ടവരെ, ഞാൻ മറ്റൊരു വിഷയത്തിലേക്ക് കടന്നു പോവുകയല്ല, പോയാൽ ഇങ്ങോട്ട് വരാനും പറ്റൂല. ഞാൻ ചുരുക്കുന്നു എന്റെ പ്രിയമുള്ള സഹോദരങ്ങളെ, ചെറുപ്പക്കാരാ കാലം വല്ലാത്ത മോശമാണ്. അതുകൊണ്ട് സ്നേഹം അനുവദിക്കപ്പെട്ടവരോട് പറയാൻ, സഹോദര സഹോദരിയോട് പറയാൻ, സഹോദരൻ സഹോദരനോട് പറയാൻ, ഉമ്മ ഉപ്പയോട് പറയാൻ, ഉപ്പ ഉമ്മയോട് പറയാൻ, മക്കളാ മാതാപിതാക്കളോട് പറയാൻ, ഇപ്പോൾ പറഞ്ഞ മാതാപിതാക്കൾ ആ മക്കളോട് പറയാൻ ഇഷ്ടമാണ്. കാരണം ആ പ്രായത്തില് ഇത് മക്കൾ മറക്കൂല. അപ്പൊ 14 വയസ്സുവരെ അവരെ അദബുകൾ പഠിപ്പിക്കണം, നല്ല മര്യാദയുള്ള മക്കളാക്കി വളർത്തണം, തെറ്റുകൾ അപ്പപ്പൊ തിരുത്തി കൊടുക്കണം. ഒരു ദിവസം വൈകുന്നേരം എന്റെ പ്രിയപ്പെട്ടവരെ, ആ മക്കള് കടന്നു വരുമ്പോ, ചെറിയ മക്കളാ, എന്തോ അവര് തൊള്ളയിലിട്ട് ചവിക്കുന്നുണ്ട്. നിങ്ങൾ പൈസ കൊടുത്തു വിട്ടിട്ടില്ല, നിങ്ങൾ കാശ് കൊടുത്തു വിട്ടിട്ടില്ല. ഒരു ഈമാനുള്ള ഉമ്മയ്ക്ക് ചോദിക്കാൻ കഴിയണം, എവിടുന്ന് മോനെ ഈ മിഠായി, എവിടുന്നാണ് ഈ മിഠായി വാങ്ങിയത്, എവിടുന്ന് പൈസ കിട്ടി? അതിപ്പോ 50 പൈസ എന്റെ മിഠായി, അതല്ല വിഷയം. അവന്റെ കയ്യിലുണ്ടൊരു നാണയം ഇരിക്കുന്നു, എവിടുന്നത്? 1 രൂപയായിരിക്കും, 1 രൂപ, നമുക്കെന്തൊരു രൂപ, അതല്ല ഇവിടെ വിഷയം. ആ 1 രൂപ നിന്റെ കയ്യിൽ കിട്ടിയത് എങ്ങനെ? ഉപ്പാന്റെ പോക്കറ്റിൽ നിന്ന് ഉപ്പ കാണാതെ എടുത്തതാണെങ്കിൽ അതിന് മോശമാണെന്നാ പറയാ. ഇത് മനോഹരമായി അവരെ പറഞ്ഞു മനസ്സിലാക്കണം. ഗൗരവപ്പെടുത്തൽ ആ സമയത്ത് ഉണ്ടാവണം. അതിന് കാരണം ഈ 1 രൂപയിൽ നിന്നാണ് പിന്നെ അപ്പുറത്തെ കാക്കാന്റെ പീടിക എന്ന 1 ലക്ഷം എടുക്കുക. ഒരുപാട് കഥകൾ, ഉദാഹരണങ്ങൾ പറയാനുണ്ട്. ഈ 1 രൂപയെന്ന് തുടങ്ങിയ വീട്ടിൽ നിന്ന് മോഷണം തുടങ്ങിയിട്ട് ഇന്റർനാഷണൽ മോഷണക്കാരനായ ആളുകളുണ്ട്. അള്ളാഹ് കാത്തി രക്ഷിക്കട്ടെ. അപ്പോൾ ഒരു ഒരു മാമ്പഴം, ഇപ്പം എൻ്റെ സീസണാണോ, മാവൊക്കെ പൂത്തോ, ആയി വരുന്നുണ്ടല്ലേ, ആവട്ടെ. അപ്പോൾ ഒരു മാമ്പഴം കടിച്ചു പറിച്ചിട്ട് വൈകുന്നേരം ആകുമ്പോൾ, ചെറിയ മക്കളാ, ഇതെവിടെ നിന്ന് ചോദിച്ചൂടെ, ഇതാരുടെ മുതലാണ്? ഒരു ഹറാമിയത്ത് വരാൻ പാടില്ല. നമ്മുടെ പ്രിയങ്കരായ മക്കൾ ഒരു ഹറാമിയത്ത് ഉള്ളിൽ പെട്ടുപോകാനും പാടില്ല. പിന്നെ ആ മക്കളെ കൊണ്ട് ഗുണമുണ്ടാവൂല. പിന്നെ ആ മക്കൾ ഒരു പക്ഷേ A+ വാങ്ങിത്തരും, പക്ഷേ പരലോകത്തിൽ ആ മക്കളെ കൊണ്ട് ഉപകാരം ഉണ്ടാവൂല. ഹറാമിയത്ത് ഉള്ളിലേക്ക് കടത്താതിരിക്കണം, അവരെ അദബുകൾ പഠിപ്പിച്ച് മുന്നോട്ട് കൊണ്ടുവരണം. 14 വയസ്സ്, 14 വയസ്സ് മുതൽ അടുത്ത 7 വയസ്സ്, 21 വയസ്സ് വരെ ആ മക്കളോട് നല്ല ഫ്രണ്ട്ഷിപ്പിൽ പെരുമാറാൻ കഴിയണം, സൗഹാർദ്ദപരമായി അവരോട് ഇടപെടാൻ പറ്റണം. കാരണം ഏറ്റവും സുപ്രധാനമായ സമയമാണ്. അവർക്ക് നിങ്ങളോട് പലതും തുറന്നു പറയേണ്ട പ്രായമാണ്. ഉമ്മ, നിങ്ങളുടെ പ്രിയങ്കരി, നിങ്ങളുടെ പ്രിയം പ്രിയമുള്ള നിങ്ങളുടെ പെൺകുട്ടികളോട് നല്ല ഫ്രണ്ട്ഷിപ്പ്, നല്ല സൗഹാർദ്ദം, ഒരു കൂട്ടുകാരിയെ പോലെ ഇടപെടാൻ കഴിഞ്ഞാൽ അവരുടെ വേദനകളും നൊമ്പരങ്ങളും, വഴിയിൽ വെച്ചുണ്ടായതും സ്കൂളിൽ വെച്ചുണ്ടായതും സംശയങ്ങളും എല്ലാം ആ കൂട്ടുകാരിയെ പോലെ പെരുമാറുന്ന ഉമ്മാനോട് തുറന്നു പറയും. അല്ലെങ്കിലോ മിണ്ടൂല. വലിയ പട്ടാള ചിട്ടയുള്ള ഉപ്പയോടാണെങ്കിൽ ആ മകൻ ഒന്നും പറയില്ല, ഇങ്ങനൊരിത് കേട്ടാ എന്നെ തല്ലി കൊന്നാളോ എന്ന് പറയും, ഒന്നും മിണ്ടൂല. മറിച്ചോ, നല്ല ഫ്രണ്ട്ഷിപ്പ്, നല്ല സൗഹാർദ്ദം, എല്ലാം നല്ല ഓപ്പൺ, പരിധിക്കുള്ളിൽ നിന്നുകൊണ്ട്. എന്നാലോ ഉപ്പ, ഇതൊരു വിഷയം റെഡിയാക്കാടാ, നമുക്ക് ഇങ്ങനെ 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 മനസ്സ് ഇഴകി ചേർന്നിട്ടുള്ള ഒരു സ്നേഹബന്ധം 21 വയസ്സുവരെ ആ മക്കളോട് നിങ്ങൾ പുലർത്തിയാൽ, പിന്നെ നിങ്ങൾ അവരെ ഒന്ന് ചരട് പൊട്ടിച്ചു വിട്ടാലും അവരെങ്ങും പിഴച്ചു പോകില്ല. ഈ പറഞ്ഞ തർത്തീബിലാണ് 21 വയസ്സുവരെ എത്തിയതെങ്കിൽ പിന്നെ നിങ്ങൾ വിളിച്ചാൽ അവർ വിളിപ്പുറത്തുണ്ടാകും. അല്ലെങ്കിൽ ഞാൻ ഉത്തരാദിയല്ലേ, നേമിസ്റ്റാതെ, നമ്മളെ മോൻ 22 ആയി, വിളിച്ചിട്ട് വെളിപ്പുറത്തും ഇല്ല, പെരപ്പുറത്തും ഇല്ല, എങ്ങും ഇല്ല, റേഞ്ച് തന്നെ കിട്ടുന്നില്ല. അത് നമ്മുടെ ഉത്തരവാദിത്തമല്ല, നിങ്ങൾ അതിനു മുമ്പ് ശ്രദ്ധിച്ചിട്ടില്ല. അപ്പൊ ഏറെ പറയാനുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, അല്ലാഹുവിന്റെ ഹബീബായ പ്രവാചകർ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹി അലൈഹി വസല്ലം തങ്ങൾ വളരെ മനോഹരമായി തന്നെ പറഞ്ഞു തരുമയാണ്, നമ്മുടെ മക്കൾ നന്നാകണമോ, ആദ്യ ബാലപാഠം എവിടെ നിന്നാണെന്നറിയുമോ,
അവരുടെ വീട്ടിൽ നിന്നാണ് അല്യമോ ഔലാദക്കും മഹബ്ബത്ത് റസൂലില്ലാഹ്, അല്യമോ ഔലാദക്കും മഹബ്ബത്ത് റസൂലില്ലാഹ്. നിങ്ങളുടെ മക്കൾക്ക് ആദ്യമായി നിങ്ങൾ പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ജിമിക്ക് കമ്മലിന്റെ പാട്ടല്ല, തോന്നിവാസത്തിന്റെ പാട്ടല്ല, കാർട്ടൂണുകളുടെ ചെപ്പുകൾ തുറന്നു കൊടുക്കല്ല. ആ സമയത്ത് ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഹബ്ബത്തിന്റെ പ്രണയങ്ങളുടെ വാതായനങ്ങൾ ആ മക്കൾക്ക് തുറന്നു കൊടുക്കാൻ കഴിയണം. ആ മക്കള് ആ വാതായനങ്ങളിലൂടെ, സ്വലാത്തിലൂടെ, ബുർദയിലൂടെ, വിത്രിയയിലൂടെ, ഹബീബിന്റെ മദഹിലൂടെ, അവിടുത്തെ മനോഹരമായ ചരിത്രങ്ങളിലൂടെ മുന്നോട്ട് കടന്നു പോയി വളർന്നു വരണം. അപ്പോഴാണ് ആ മദീനയോട് അവർക്ക് ഇഷ്ടമുണ്ടാകുന്നത്. അപ്പോഴാണ് ആ ലോക നേതാവിനോട് അവർക്ക് കടമയും കടപ്പാടും ഉണ്ടല്ലോ എന്നുള്ള ചിന്ത വരുന്നത്. അല്ലാഹു ആ മണ്ണിലെത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ, ആ മണ്ണിലെത്താൻ തൗഫീഖ് നൽകുമാറാകട്ടെ. നിങ്ങളുടെ അനുവാദത്തോടെ എൻ്റെ വിഷയമൊന്ന് ടേൺ ചെയ്യുകയാണ്, മഹബ്ബത്ത് പറഞ്ഞ് ഞാൻ പൂർത്തിയാക്കുകയാണ്. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ, മനോഹരമല്ലേ മദീന? ആ മദീനയേക്കാൾ മനോഹരമായ ഒരു മണ്ണ് വേറെ ഇല്ല. എന്റെ പ്രിയപ്പെട്ടവരെ, ആ മദീനയുടെ പേരിലല്ലയോ നമ്മുടെ മജ്‌ലിസുകൾ ഉള്ളത്? മഹബ്ബത്തിന്റെ പേരിലല്ലയോ നമ്മുടെ മഹല്ലറയുള്ളത്, നമ്മുടെ മജ്‌ലിസ് ഉള്ളത്? സ്വലാത്ത് ചൊല്ലിയല്ലയോ നമ്മുടെ മദ്രസ മക്കൾ വീട്ടിലേക്ക് വരുന്നത്? മഹബ്ബത്താണ് അവരുടെ ജീവിതം, മഹബ്ബത്താണ് നമ്മുടെ ലോകം. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ജീവിച്ച മനോഹരമായ ഒരു കുടിൽ, അങ്ങ് കോട്ട കൊത്തളങ്ങളില്ലായിരുന്നു, വലിയ സിംഹാസനമില്ലായിരുന്നു, മട്ടുപ്പാവുകളുള്ള കൊട്ടാരങ്ങളില്ലായിരുന്നു. അവിടുത്തെ പരിശുദ്ധമായ പൂമേനയുണ്ടല്ലോ, ആ പൂമേനയിൽ ഈന്തപ്പന ഓലകളുടെ അടയാളം വീണ് ആ മേനി ചുവപ്പായില്ലയോ? എന്നാലോ ആ മട്ടുപ്പാവ് സുബ്ഹാനല്ലാഹ്, ആ മട്ടുപ്പാവ് ലോകത്തിലെ മുഴുവൻ, ആ ചെറിയ കുടിൽ ലോകത്തിലെ മുഴുവൻ മട്ടുപ്പാവുകളെയും പരാജയപ്പെടുത്തിപ്പോയി. എല്ലാ രാജാക്കന്മാരും അവിടെ വന്ന് തലങ്ങുനിച്ചുപോയി, എല്ലാവരും അവിടെ വന്ന് കുമ്പിട്ടുപോയി. ലോകത്തിലെവിടെയെല്ലാം സുഹൃതങ്ങൾ പ്രകാശിച്ച് കാണുന്നുണ്ടോ അതിൻ്റെ മുഴുവനും പ്രഭവ കേന്ദ്രമേ ആ കുടിൽ. അവിടെയല്ലയോ മുഖർറബുലംലാക്ക് മലക്ക് ജിബിരീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചിറകടിച്ചു വന്നത്? അവിടെയല്ലയോ അത്ഭുതം? അവിടെയല്ലയോ അനുരാഗാനന്ദം? അവിടെയല്ലയോ ലോകത്തിന്റെ സ്പന്ദനം? ഈ ഭൂമിക്കൊരു ഹൃദയമുണ്ടെങ്കിൽ അത് മദീനയല്ലയോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പച്ചക്കുബ്ബയല്ലയോ സഹോദരങ്ങളെ? അല്ലാഹ് ആ മണ്ണിലേക്ക് ഞങ്ങളുടെ മനസ്സുകൾ നീ ലയിപ്പിച്ചു തരണേ. അല്ലാഹ് പടച്ചവനെ, അല്ലാഹു റസൂലിനെ പ്രണയിച്ച് പ്രണയിച്ച് ആ പുണ്യ മണ്ണിൽ ഞെറ്റട്ട് ഞെറ്റട്ട് വീഴാൻ, അവിടെ മരണപ്പെടാൻ നീ തൗഫീഖ് നൽകണേ. അല്ലാഹ് ആവശ്യമുള്ള ആളുകൾക്ക് ആമീൻ പറയാം. ഞാൻ നിർബന്ധിക്കുന്നില്ല. അല്ലാഹ് പുണ്യ മണ്ണ് മദീനയിൽ മരിക്കാൻ നീ തൗഫീഖ് നൽകണേ. അല്ലാഹ് അല്ലാ ജന്നത്തിൽ ബഖിയയിലൊരിടം നൽകണേ. അല്ലാ എന്റെ പ്രിയപ്പെട്ടവരെ, ഏത് സമയം നോക്കിയാലും ആ ഹുജറത്തു ഷെരീഫിയുടെ സൈഡില് ആ പുണ്യസ്ഥലത്തൂടെ ആളുകൾ പോവുകയാണ്. പണക്കാരനും പണിക്കാരനും, പാവപ്പെട്ടവനും പണക്കാ പാവപ്പെട്ടവനും, പാമരനും അടിമയും ഉടമയും, എല്ലാ കറുത്തവനും വെളുത്തവനും, തൊഴിലാളിയും മുതലാളിയും, അറബിയും അനറബിയും, പാശ്ചാത്യനും പൗരസ്ത്യനും, ലോകത്തിലുള്ള മുഴുവൻ ആളുകളും
ആ പരിശുദ്ധമായ ഹുജറത്ത് ഷെരീഫയുടെ സൈഡിലൂടെ അതാ ഇടത് ഭാഗത്ത് പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ആ പുണ്യമായ ഗേഹമുള്ള ആ സ്ഥലത്തുകൂടി കടന്നു പോകുമ്പോൾ എല്ലാ രാജ്യക്കാരും എല്ലാ നാട്ടുകാരും എല്ലാ വർഗക്കാരും എല്ലാവർക്കും ഒരേ ശബ്ദം, എല്ലാവരുടെയും ചുണ്ടുകൾ വിറങ്ങലിക്കുന്നു, എല്ലാവരുടെയും കണ്ണുകൾ നയനമാകുന്നതാ നനയുന്നു, എല്ലാവരുടെയും കഥാ കണ്ണുകളിൽ വല്ലാത്ത അനുരാഗത്തിന്റെ തിളക്കമാണ്. ആർക്കും അവിടെത്തുമ്പോൾ മുന്നോട്ട് കാലുവെക്കാൻ സാധ്യമല്ല, മുന്നോട്ട് കാലുവെക്കാൻ സാധ്യമല്ല. പോലീസുകാരങ്ങനെ പറഞ്ഞത് കൊണ്ട് പോവുകയാണ്. കാരണം എവിടെയാണ് എത്തിയിട്ടുള്ളത്, ഏത് ലോകത്തിലാണ് കാലുകുത്തിയിട്ടുള്ളത്, എങ്ങനെയാണ് ഒരു അനുരാഗിക്ക് അവിടെ കാലുറപ്പിക്കാൻ പറ്റുന്നത്? അല്ലാ, ഞങ്ങളുടെ കൽബിലാ മഹബത്ത് നീ ഊട്ടി ഉറപ്പിച്ചു നൽകണേ അല്ലാ. അതുകൊണ്ട് സഹോദരങ്ങളെ, കാണാൻ മാത്രമല്ല, സന്ദർശിക്കാൻ മാത്രമല്ല, സലാം പറയാൻ മാത്രമല്ല, മരിക്കാനും നല്ല മണ്ണ് മദീന, മരിക്കാനും നല്ല മണ്ണ് മദീന. മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, സഹോദരങ്ങളെ എത്ര മനോഹരമാണ് മദീന. അല്ലാഹുവിന്റെ റസൂൽ പറയുകയാണ്, ആർക്കെങ്കിലും മദീനയിൽ മരിക്കാൻ കഴിവാകുമോ? ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹുമ അവരെ തൊട്ട് റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. അഹമ്മദ് ഇബ്നു ഹംബൽ ശൈബാനി, ഇമാം തിർമിദി, ഇബ്നു മാജേ, ഇബ്നു ഹിബ്ബാൻ, ബൈഹഖി, അവിടുത്തെ ശുഅബിൽ ഉൾപ്പെടെ ധാരാളം ഇമാമിങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. മനസ്തത്വമൂത്ത ബിൽ മദീന, മദീനയിൽ ആർക്കെങ്കിലും മരിക്കാൻ കഴിവാകുമോ? മദീനയിൽ ആർക്കെങ്കിലും മരിക്കാനുള്ള അവസരമുണ്ടോ? അവിടെ മരിച്ചോ, അവിടെ മരിച്ചോ, അവിടെ മരണപ്പെട്ടോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്. എന്നിട്ട് തങ്ങൾ പറയുന്നു, ആ മദീനയിൽ മരിക്കുന്നവർക്ക് ഞാൻ ശിപാർശ തരുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഓഫറാണ് സഹോദരങ്ങളെ. അതുകൊണ്ട് ചെറുപ്പക്കാരാ, പ്രണയഗീതങ്ങളെ മൂളിപ്പാട്ടാക്കുന്ന ചെറുപ്പക്കാരാ, അതിനെ സ്റ്റാറ്റസ് ആക്കുന്ന ചെറുപ്പക്കാരാ, അതിനുവേണ്ടി ലൈക്കും ഷെയറും വാരി വിതറുന്ന ചെറുപ്പക്കാരാ, കമന്റ് ബോക്സുകൾ നിറയ്ക്കുന്ന ചെറുപ്പക്കാരാ, നിനക്ക് സ്നേഹിക്കാനും പ്രണയിക്കാനും ലോകത്തിലൊരു മണ്ണ് അത് മദീനയാണ്. അല്ലാ, മദീനയോടുള്ള പ്രണയം ഞങ്ങളുടെ കൽബിൽ നൽകണേ അല്ലാ, നീ നൽകണേ അല്ലാ. അല്ലാ, ആ പുണ്യ മണ്ണില് ആ ചാരത്ത് ചെന്ന് ഒരു സലാം സലാത്ത് ചൊല്ലാൻ പറയാ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ അല്ലാ. മരിക്കുന്നതിന് മുമ്പ് ആ പൂനിലാവിനെ ഒന്ന് കാടാൻ, കിനാവിലൊന്ന് കാടാൻ നീ തൗഫീഖ് നൽകണേ അല്ലാ, നീ തൗഫീഖ് നൽകണേ അല്ലാ. എത്രയോ ആളുകൾ ഓൺലൈൻ സംവിധാനത്തിലൂടെ കാണുകയാണ്, ലോകത്തിന്റെ നാനാഭാഗങ്ങളിലും ഈ വിനീതനെ വീക്ഷിക്കുകയാണ്, നാടിന്റെ പല ഭാഗങ്ങളിലും ഈ സംവിധാനത്തിലൂടെ കാണുകയാണ്. അല്ലാ, അവർക്കും നീ ഭാഗ്യം നൽകണേ അല്ലാ, അവർക്കും നീ ഭാഗ്യം നൽകണേ അല്ലാ. തേരെ കദമോക്കേ കോ നസറും പച്ചടേ ദേഖ് കേ തിൽവാ തേരാ. മനോഹരമായിട്ടാണ് ഇമാം അഹമ്മദ് റളാ ഖാൻ ബറേലി ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ് വനഫഅന ബിഹി ഫിദ്ദാറൈൻ. മഹാനവറുകൾ പാടി പറയുകയാണ്, താങ്കളുടെ പാദങ്ങളിൽ കണ്ണും നട്ടിരിക്കാനാണ് മറ്റുള്ളവരുടെ മുഖം നോക്കുന്നതിനേക്കാളും എനിക്കിഷ്ടം. അങ്ങയുടെ പാദത്തിൽ നോക്കാൻ ലോകത്തിൽ എത്ര മരണമനോഹരമായ മനോഹാരിതയുള്ള മുഖങ്ങളുണ്ടെങ്കിലും, ഏതെല്ലാം ഗ്ലാമറുള്ള മുഖങ്ങളുണ്ടെങ്കിലും, അതിനേക്കാൾ എനിക്കിഷ്ടം യാ റസൂലല്ലാ തേര കദമോ
അങ്ങയുടെ പാദമാണ്, അങ്ങയുടെ കാലാണ്, അങ്ങയുടെ കാൽപാദമാണ് നബിയെ. ഏഴാകാശങ്ങളും കടന്നു പോയ ആ പാദത്തെയാണ് കവി പറയുന്നത്. സഹോദരങ്ങളെ, കോ നസറോം പച്ചടേ ദേഖ് കേ തൽവാ തേരാ, അങ്ങയുടെ ഉൽപാദം ആരെങ്കിലും കണ്ടാൽ പിന്നെ മറ്റെന്ത് അത്ഭുതവും ദൃഷ്ടിയിൽ അവർക്ക് പെടുമോ? പിന്നെ എന്തെങ്കിലും കാണാനാ കണ്ണുകൾക്ക് ദാഹമുണ്ടാകുമോ? അങ്ങയുടെ കാലൊന്ന് കണ്ടാൽ പോരെ, അങ്ങയുടെ പാദമൊന്ന് കണ്ടാൽ പോരെ, അങ്ങയുടെ ആ കാലിന്റെ ഉൽപാദമൊന്ന് കണ്ടാൽ പോരെ നബീ. യാ റസൂലല്ലാഹ് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് സ്വലാത്തുല്ലാ സലാമുല്ലാഹ് അലാ ത്വഹ റസൂലില്ലാ സ്വലാത്തുല്ലാ സലാമുല്ലാ അലാ യാസീൻ ഹബീബില്ലാ. ഖൈബർ യുദ്ധത്തിൽ മഹാനായ സലമാ തങ്ങൾ, സലമത്ത് ബിനു അക്വ റളിയല്ലാഹു അൻഹു, അവിടുത്തെ അതാ കയ്യിൽ മാരകമായ മുറിവേക്കുകയാണ്, വെട്ടേക്കുകയാണ്. സഹാബികൾ ഓടി വന്ന് പിടിച്ചു, യാ സലമാ, നിങ്ങൾക്ക് മുറിവേറ്റോ സലമാ, വെട്ടേറ്റോ സലമാ എന്ന് പറഞ്ഞു പിടിച്ചു. സലമാ തങ്ങൾ പറയുന്നു, നിങ്ങൾ പിടിക്കേണ്ടതില്ല, നിങ്ങൾ ശുശ്രൂഷിക്കേണ്ടതില്ല, എന്നെ അല്ലാഹുവിന്റെ റസൂലിന്റെ അടുക്കൽ കൊണ്ടുപോ, ഹബീബായ നബി തങ്ങളുടെ അടുക്കൽ കൊണ്ടുപോ, എന്റെ അനുരാഗ രാജകുമാരന്റെ അടുക്കൽ കൊണ്ടുപോ. അതാ സഹാബികൾ ഇലാ ഹദറത്തി റസൂലില്ലാ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദറത്തിൽ കൊണ്ടുവരുകയാണ്. സലമാ തങ്ങൾ കൈ മുറഞ്ഞു തൂങ്ങിക്കിടക്കുന്നു. സലമാ തങ്ങളോട് അല്ലാഹുവിന്റെ റസൂൽ ചോദിക്കുന്നു, യാ സലമാ, ഈ കൈ നിനക്ക് ദീനിന് വേണ്ടി കൊടുക്കാൻ സന്മനസ്സുണ്ടോ, തയ്യാറുണ്ടോ? സലമത്തങ്ങൾ പറയുന്നു, യാ റസൂലല്ലാ, എനിക്ക് ഈ കയ്യല്ല ഈ ശിരസും ദീനിന് വേണ്ടി കൊടുക്കാൻ 100 മനസ്സാണ് യാ റസൂലല്ലാ, പക്ഷേ എനിക്ക് ഈ കൈ കൊണ്ട് ഇനിയും ഈ ദീനിന് വേണ്ടി പോരാടണം. എനിക്ക് ഈ കൈകൊണ്ട് ദുനിയവിയായ ആവശ്യത്തിനല്ല, അള്ളാഹുവിന്റെ ദീനിന് വേണ്ടിയിട്ട് എനിക്ക് പോരാട്ട പോർക്കളത്തിൽ അടരാടണം. യാ റസൂലല്ലാ, അങ്ങനെയുള്ള നിയത്താട് നബിയേ. ഹബീബായ നബി തങ്ങൾ അടുത്തേക്ക് വിളിച്ചു, താഴോട്ട് അതാ ഇട്ട് കിടന്ന കൈ ചേർത്ത് വച്ചു, അവിടുത്തെ പരിശുദ്ധമായ തുപ്പുനീരെടുത്തു, ആ കയ്യിലങ്ങ് പുരട്ടി, വാജബാ വാജബാ, പൂർവോപരി ഭംഗിയും ആരോഗ്യവുമുള്ള കൈയായി അങ്ങ് മാറി. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ഹബീബിൻ്റെ പവർ കണ്ടു. ഹബീബിൻ്റെ പ്രണയം ഇനി കാണാനും പോവുകയാണ്. ഹബീബിനോടുള്ള പ്രണയം ഇനി അടുത്ത ചിത്രത്തിലാണ് കടന്നു വരുന്നത്. സഹോദര ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അത്ഭുതകരമായി അതാ ശിഫയാക്കി കൊടുക്കുമ്പോൾ ആ യുദ്ധത്തിൽ തന്നെ ആ കൈ കൊണ്ട് പോരാട്ടം നടത്തിയെന്ന് ഹദീസ്. എന്നിട്ടോ കുറച്ച് നാളുകൾ കഴിഞ്ഞു, കുറച്ച് നാളുകൾ കഴിഞ്ഞു, നോക്കുമ്പോൾ സലമാ തങ്ങളുടെ വീട്ടിന്റെ മുമ്പിൽ തിക്കും തിരക്കും ക്യൂമാണ്. സലമാ തങ്ങളുടെ വീട്ടിന്റെ മുമ്പിൽ സഹാബികൾ വരികയാണ്. നിങ്ങൾ എന്താ എല്ലാരും കൂടെ എന്റെ വീട്ടിൽ? സലമ തങ്ങളെ ചോദിക്കുന്നു. സലമാ, മറ്റൊന്നിനുമല്ല സലമാ, ഫന്തുതിയതക്കയാ സലമാ, നിങ്ങളുടെ കൈയൊന്ന് നീട്ടിത്തരുമോ സലമാ? സഹാബികളുടെ മഹബത്ത് കണ്ടോ? സഹാബികളുടെ അനുരാഗം കണ്ടോ? നബി തങ്ങളോടുള്ള ആ ഹൃദയത്തിൻ്റെ മഹബത്തിൻ്റെ ലോകം നിങ്ങൾ കണ്ടോ? സലമാ, ആ കയ്യൊന്ന് നീട്ടിത്തരുമോ സലമാ? എന്തിനാണെന്നറിയുമോ? ലിതഖ്ബീലിയദിഹി, സലമാ തങ്ങളുടെ കൈ ചുംബിക്കാനാണ്. എന്തിൻ്റെ പേരിൽ? അല്ലാഹുവിൻ്റെ റസൂലി എന്നോ തുപ്പുനീര് പരട്ടി ശുഫയാക്കി കൊടുത്ത സലമാ തങ്ങളുടെ കൈയ്, ആ കൈയിനെ ചുംബിക്കാൻ വേണ്ടി അതാ തിക്കും തിരക്കും കൂട്ടുന്ന സഹാബികളല്ലയോ? ഹുബ്ബുൻ നബിയെ വ മദ്ഹുഹു ഖൈറുൽ അമൽ വ അസല്ലല്ലാഹു ബിഹി യുബല്ലിഗുഹു അമൽ വലഹു ബിനൈലി ശഫാഅത്തിൻ താഖഫൽ
عند الله منعما تنعيما صلوا عليه وسلموا تسليما അതല്ലാതെ രക്ഷപ്പെടാൻ നിവൃത്തിയില്ല, അതല്ലാതെ ഒരു പിടിവള്ളിയില്ല. നബിതങ്ങളോടുള്ള മഹബത്ത് കൊണ്ടാണ് പ്രവാചകന്മാർ പോലും രക്ഷപ്പെട്ടത്. വിശദീകരിക്കാൻ സമയം പോരാ. ഹബീബായ നബിതങ്ങളോടുള്ള മഹബത്തിന്റെ വലിപ്പം കൊണ്ടാണ് സഹോദരങ്ങള് അവിടുത്തോടുള്ള അളമത്ത് കൊണ്ടാണ് പ്രവാചകന്മാര് പോലും രക്ഷപ്പെട്ടത്. മറന്നു പോകണ്ട പ്രിയമുള്ളവരെ, അവിടുത്തോടുള്ള മഹബത്ത് കൊണ്ട സഹാബികൾ രക്ഷപ്പെട്ടത്, അവിടുത്തോടുള്ള മഹബത്ത് കൊണ്ടാണ് ഇമാമിങ്ങൾ രക്ഷപ്പെട്ടത്, പ്രവാചകന്മാർ രക്ഷപ്പെട്ടത് അവിടുത്തോടുള്ള ബന്ധവും തഴലീമും മഹബത്തും കൊണ്ടാണ് എന്നാർക്കെങ്കിലും സംശയമുണ്ടോ? സൂറത്ത് ആലി ഇംറാന്റെ 81-ാമത്തെ ആയത്തൊന്ന് പരിശോധിക്കൂ. വിശദീകരിക്കുന്നില്ല, സമയം പോരാ. ഇമാമിങ്ങൾ രക്ഷപ്പെട്ടത് മഹബത്ത് കൊണ്ടാണ്, അയ്മത്ത് രക്ഷപ്പെട്ടത് മഹബത്ത് കൊണ്ടാണ്, എല്ലാ സ്വാലിഹീങ്ങളുടെയും പിടിവള്ളി ഹബീബിനോടുള്ള മഹബത്താണ്. അല്ലാ ആ പുണ്യ റസൂലിനെ പൂർണാർത്ഥത്തിൽ പ്രണയിക്കാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ. അല്ലാ എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, അനുരാഗ പൂർണ്ണമാക്കേണ്ട അരമനയുടെ അകത്തളം അശ്ലീലതകൾ കൊണ്ട് നിറയുന്ന കാലമല്ലയോ? ഹബീബിനോടുള്ള മഹബത്ത് കൊണ്ട് നിറയേണ്ട നിന്റെ വീടിന്റെ ഉൾത്തടം പ്രണയം മറ്റുള്ള ദുരന്ത പ്രണയങ്ങൾ കൊണ്ട് അതാ വഴിമാറുകയല്ലയോ? ഒരു സൈഡിൽ ടെലിവിഷനാണ്, മറു സൈഡിൽ ഡെസ്ക്ടോപ്പാണ്, ലാപ്ടോപ്പാണ്, മൊബൈലാണ്, ഫേസ്ബുക്കാണ്, വാട്സാപ്പാണ്, വൈബറാണ്, വിചാറ്റാണ്, അവിടെ എവിടെയാണ് മഹബത്ത് നിനക്ക് പറയാനുള്ളത്? സ്വലാത്ത് ചെല്ലുന്ന മക്കളുണ്ടോ? മധുഹോതുന്ന മക്കളുണ്ടോ? കൃത്യമായി ഒരു യാസീനെങ്കിലും പാരായണം ചെയ്യുന്ന പെണ്ണന്മാര് വീട്ടിലെത്രയാണ്? മരണപ്പെട്ടു പോയ ഉപ്പാന് ഉമ്മാന് ഖബറിൽ ഒരു ഹദിയ കൊടുത്ത് ഒരു യാസീൻ എന്നും ഓതാൻ സന്മനസ്സുള്ള ഉമ്മാനോട് ഉപ്പാനോട് സ്നേഹമുള്ള ഏത് പെങ്ങളാ, ഏത് സഹോദരിയാ, ഏത് ഉമ്മയാ ഞാൻ ചോദിക്കുകയാണ്. കുറ്റപ്പെടുത്താനല്ല, വിലയിരുത്താനാണ് ചിന്തിക്കാനാണ് പെങ്ങളെ. ഏത് വീട്ടിലാണ് നഫീസത്തിൽ മിസ്രിയാന്റെ മധുഹോതുന്നത്? ബിസ്മിയും ഹംദും സലാത്തും നൽസലാമും മുന്നേ ബില്ലിനെ ഫീസത്ത് മാല ഞാൻ തുടങ്ങിയിടുന്നേ. എവിടെയാണ് പെങ്ങളെ നഫീസത്തിൽ മിസ്രിയാന്റെ മധുബാണുന്നത്? ആരാ പെങ്ങളെ നഫീസത്തിൽ മിസ്രിയ? അല്ലാഹുവിന്റെ ഹബീബിനെ ഒരുപാട് പ്രണയിച്ചു എന്ന് മാത്രമല്ല, പരലോകത്തിൽ അതിലയിച്ചു എന്ന് മാത്രമല്ല, എത്രയോ എത്രയോ ആരാധനകളുടെ ഗിരിശൃംഗങ്ങളിലൂടെ കടന്നുപോയ മഹതിയാണ്. മറക്കാൻ പറ്റുമോ നഫീസത്തിൽ മിസ്രിയാനെ? നഫീസത്തിൽ മിസ്രിയാനെ അറിയാത്തവരുണ്ടോ? ആ പേര് അറിയാത്തൊരു വിശ്വാസിയുണ്ടോ? ഒരറിയാത്ത ലോകമുണ്ടോ? 10 ലക്ഷത്തിൽ പരം ഹദീസുകൾ മനഃപ്പാടമാക്കിയ ചരിത്രമുറങ്ങുന്ന ചെറിയ കുടിലിന്റെ ഉമ്മറപ്പടിയിൽ വന്നിട്ട് അകത്തേക്ക് നോക്കിക്കൊണ്ട് ഷാഫി ഇമാമ പറയുകയാണ്, ഉമ്മാരക്കടേ ഉമ്മാ. ആരാണ് സഹോദരങ്ങളെ ഷാഫി ഇമാമ? അവരുടെ മധു പറഞ്ഞാൽ തീരുമോ? ഇമാമുനാഹുവന്നു ആ ഉമ്മറപ്പടിയിൽ പോയി നിന്നിട്ട് ഉമ്മാ ദ്വാരക്കടേ ഉമ്മാ എന്ന് പറയണമെങ്കിൽ ആ മഹദിയുടെ പവർ എത്രയാ പെങ്ങളെ? എങ്ങനെ നഫീസത്തിൽ മിസ്രിയ ലോകത്തിൽ അറിയപ്പെട്ടു? ലൈക്കും ഷെയറും കൊണ്ടല്ല, സോഷ്യൽ മീഡിയയിൽ അതാ തെറ്റിത്തെറിച്ചത് കൊണ്ടല്ല, എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ പഞ്ചായത്ത് മെമ്പറായത് കൊണ്ടല്ല, പോസ്റ്ററിൽ ഫോട്ടോ വന്നത് കൊണ്ടല്ല, ഫ്ലക്സിൽ തട്ടമിട്ടോ ഇടാതെയോ ചിരിച്ചു കൊണ്ടിരിക്കുന്ന ഫോട്ടോ വന്നത് കൊണ്ടല്ല, എം പി ആയത് കൊണ്ടല്ല, എം എൽ എ ആയത് കൊണ്ടല്ല, സി എമ്മും പി എമ്മും ആയത് കൊണ്ടല്ല,
കൊണ്ടല്ല, യു എൻ എയുടെ സെക്രട്ടറി ആയത് കൊണ്ടല്ല, രാജ്ഞിയായത് കൊണ്ടല്ല, ഏതെങ്കിലും കിരീടം മതാ ധരിച്ചത് കൊണ്ടല്ല, വിശ്വാസ കോടികളുടെ ഹൃദയത്തിൽ തിളക്കമാർന്ന ഛായാചിത്രമായി നഫീസത്തിൽ മിസ്രിയ ഇന്നും അതാ പ്രൗഢിയോടെ നിൽക്കുന്നത്. അല്ലാന പേടിയുള്ളൊരു കൽബുണ്ടായിരുന്നു പൊന്നുമോളെ, ഞാൻ ഒരൊറ്റ വർത്തമാനം നിന്നോട് പറഞ്ഞു ചുരുക്കുകയാണ്. കുറ്റപ്പെടുത്താനല്ല ചിന്തിക്കാനും വേണ്ടിയ അല്ലാ, ഞങ്ങളുടെ ഉമ്മമാരെ കാക്കണേ അല്ലാ, ഞങ്ങളുടെ സഹോദരിമാർക്ക് ഖൈർ നൽകണേ അല്ലാ, അവർക്ക് നന്നാവാനുള്ള അവസരം നൽകണേ അല്ലാ. എന്റെ പ്രിയപ്പെട്ട പെങ്ങളെ, ഒരു ബെമ്പർ ഓഫറ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നത്, അല്ലാഹുവിന്റെ റസൂല് പറയുന്നത്, എത്രയോ ഇമാമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസാണ്. ഇബ്നു ഹിബ്ബാനും തബറാനിയും അതുപോലെ അഹ്മദ് ബിൻ ഹംബൽ സൈബാനിയും ഒരുപാട് ഇമാമങ്ങൾ ഈ ഹദീസ് കൊണ്ടുവരുവയാ. രണ്ട് റാവികളാണ് അതിനുള്ളത്, രണ്ടല്ല മൂന്ന് റാവികൾ. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു, അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു, മഹാനായ അബ്ദുറഹ്മാൻ ബിൻ ഔഫ് റളിയല്ലാഹു അൻഹു, ഈ മൂന്ന് പേര് തൊട്ടും ഈ ഹദീസ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇദാ സല്ലത്തിൽ മറഅതു ഖംസഹ വസാമത് ശഹ്റഹ വഹഫിലത് ഫർജഹ വഅതാഅത് സൗജഹ ഖീല ലഹ ഉദ്ഖലി അൽജന്ന മിൻ അയ്യ അബ്വാബിൽ ജന്നതി ശിഅതി മുഹമ്മദ് റസൂലുള്ളാഹ സ്വല്ലല്ലാഹി അലൈഹി വസല്ലം. ആരാ ഇത് പറയുന്നത്? ജീവിതത്തിൽ കളവ് പറഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, കളവിനോട് ലാഞ്ചനയുള്ളൊരു വാക്കുപോലും പറയാത്ത നേതാവ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തമാശക്ക് പോലും കളവ് പറഞ്ഞിട്ടില്ല. ഒരു സാധുതയ്ക്ക് വേണ്ടി ഇല്ല. ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു, സാദുഖുൽ മസ്ദൂഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുന്നു, രക്ഷപ്പെടണമെന്ന് ആഗ്രഹമുണ്ടോ, ഈമാനോടെ മരിക്കണമെന്ന് ആഗ്രഹമുണ്ടോ ഉമ്മാ പെങ്ങളെ? നീ സ്കിൻ ഫിറ്റ് വസ്ത്രം ധരിച്ചാൽ നിന്റെ ഉപ്പ ഒന്നും പറയില്ല, നിന്റെ ഭർത്താവൊന്നും പറയില്ല, ആരുമൊന്നും പറയില്ല, ജമാഅത്തിന് വിലക്കില്ല, ഒരു പ്രശ്നവുമില്ല, നിനക്ക് ലെഗിൻസ് ധരിക്കാം, നിനക്ക് അർദ്ധ നഗ്നയായി നടക്കാം. പക്ഷേ ഒരു പരലോകം വരാനുണ്ട് മോളെ. കല്യാണത്തിന് നീ ഡ്രസ് ഇടുമ്പോ കണ്ണാടിയുടെ മുമ്പില് ഒരു മേക്കപ്പ് റൂമാക്കി നിന്റെ റൂമിനെ മാറ്റിയിട്ട് നീ പുട്ടിയിടുമ്പോ പൗഡർ ഇടുമ്പോ ത്രെഡിങ്ങും പ്ലക്കിങ്ങും നടത്തുമ്പോ ചമൽക്കാരങ്ങളോടെ മനോഹരമായി ഒരുങ്ങുമ്പോ നിന്റെ മനസ്സിന്റെ ഉള്ളിൽ എന്താ ഇന്നത്തെ ചർച്ച? ഞാനാകണം, ഇന്ന് എന്നെ എല്ലാവരും ശ്രദ്ധിക്കണം, എന്നെ കണ്ടാൽ ആരും നോക്കാതിരിക്കരുത് എന്ന ഒരു ചിന്തയാണോ അല്ലാഹു റസൂൽ പറയുന്നു മോളെ? ലാ യദ്ഖുലുൽ ജന്ന വലാ യജിദു നരീഹ, സ്വർഗത്തിൽ കടക്കൂല എന്ന് മാത്രമല്ല, വലാ യജിദു നരീഹ, സ്വർഗത്തിന്റെ പരിമളം പോലും നിന്റെ നാസാരന്ധ്രങ്ങൾക്ക് ആസ്വദിക്കാനുള്ള അവകാശം പോലും ഇല്ല. ലതൂജദു മിൻ മസീറതി ഖംസിമിയതി റീഹുഹ, ആ പരിമളമുണ്ടല്ലോ 500 വർഷത്തിന്റെ വഴിദൂരത്തിനപ്പുറം അടിച്ചു വീശുമത്രേ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഒരു വിലക്കും ഇല്ല, എന്തും ചെയ്യാം. പക്ഷേ പെങ്ങളെ വളരെ സിമ്പിളായി സ്വർഗത്തിൽ പോകാൻ പറ്റും മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി. ശ്രദ്ധിച്ചോ, എന്താണ് വേണ്ടത് പൊന്നുമോളെ? ഞാൻ പറഞ്ഞത് ഈമാനോടെ മരിക്കാനാണ്. നിന്നെ മയ്യത്ത് കുളിപ്പിക്കുമ്പോ നിന്റെ പരിസരത്തുള്ള നിന്റെ കുടുംബക്കാര് പറയണം, എത്ര ഭാഗ്യമുള്ള മയ്യത്ത്, എന്ത് നല്ല പ്രകാശം, ചിരിച്ചുകൊണ്ട് കിടക്കുന്നു, എന്ത് നല്ല റാഹത്തുള്ള മയ്യത്ത്, ഇതുപോലെ മരിക്കാൻ നമുക്ക് കഴിയുമോ എന്ന് നിന്നെ കുളിപ്പിക്കുന്നവർ പറയണം പൊന്നുമോളെ. അതല്ലേ ജീവിതത്തിന്റെ തുടക്കം? മരണം ജീവിതത്തിന്റെ ഒടുക്കമല്ല, മരണമില്ലാത്ത ജീവിതത്തിന്റെ തുടക്കമാണ് മരണം. മരണം കൊണ്ട് ജീവിതത്തിന്റെ ഒടുക്കമല്ല, മരണമില്ലാത്ത ജീവിതത്തിന്റെ തുടക്കമാണ് മരണം. വല്ലാഖിറത്തു ഖൈറു വബ്ഖാ, വല്ലാഖിറത്തു ഖൈറു വബ്ഖാ. അവിടെ ആരും രക്ഷപ്പെടുത്താനില്ല, അവിടെ ആരും ഒന്നും ചെയ്യാനില്ല. മക്കൾക്ക് മാതാപിതാക്കളെ പിടുത്തം കിട്ടാത്തൊരു ദിവസം,
ഒരു മക്കളെയും മാതാപിതാക്കളെ കണ്ടാൽ തിരിച്ചറിയാത്തൊരു സമയം, ഒരു മാതാപിതാക്കളെയും മക്കളെ കണ്ടാലും തിരിച്ചറിയില്ല. അങ്ങനെ ഉപകാരമില്ലാത്തൊരു സമയം വരാനുണ്ട്. അങ്ങോട്ടുള്ള യാത്രയുടെ തുടക്കമാണ് മരണം, തുടക്കമാണ് മരണം. പെങ്ങളെ, അങ്ങനെ മൗത്ത് കഴിഞ്ഞു, നീ യാത്രയാണ് ഖബറിലേക്ക്. ഇന്നലെ മനോഹരമായ നിന്റെ മണിയറയുടെ മകത്തട്ടിൽ പുത്തനുടുപ്പിന്റെ പുതുമണവും അത്തറിന്റെ നിർമ്മണവുമായി നിന്റെ പുതുമാരനെ വാരി പണർന്ന് ഉണർന്ന ഇന്നലെ, ആ ഇന്നലെ ഇന്ന് ഇല്ല. ഇന്നലെ മണിയറ, ഇന്ന് മണ്ണറ. ഇന്ന് ആ അത്തറിന്റെ മണം നിന്റെ കഫം തുണിയിലുള്ള പരിമളമാണ്. വേറെ ഒരു മണം, വേറെ ഒരു ഒരു വാസന നിനക്ക് കിട്ടാനില്ല പെങ്ങളെ. അങ്ങോട്ട് ചെല്ലുമ്പോൾ റഹ്മത്തിന്റെ മലക്കുകളെ കാണേണ്ടേ പൊന്നുമോളെ. ഇന്നല്ലെങ്കിൽ നാളെ യാത്രയാകണം, ഇന്നല്ലെങ്കിൽ നാളെ യാത്രയാകണം. യുവതികൾ എത്രയോ മരിച്ചുപോയി, കുട്ടികൾ എത്രയോ മരിച്ചുപോയി. പള്ളിക്കാട്ടിൽ 90 വയസ്സും 80 വയസ്സുമുള്ള പ്രായമുള്ള ആളുകൾ മാത്രമല്ല പള്ളിക്കാട്ടിൽ കിടക്കുന്നത്, 90 വയസ്സും 80 വയസ്സുമുള്ള പ്രായമുള്ളവരല്ല. അവര് മാത്രമല്ല, പൈതലുകൾ എത്രയോ കിടക്കുന്നു. 5 വയസ്സുള്ളവർ, 10 വയസ്സുള്ളവർ, മധുര 17-കാരികൾ എത്ര, 25 വയസ്സുള്ള അരോഗതടകാത്തരായ ചെറുപ്പക്കാരത്ര, പല വ്യത്യസ്ത പ്രായക്കാരുടെയും സംഗമ ഭൂമിയാണ് നമ്മുടെ പള്ളിപ്പറമ്പ്. മറക്കണ്ട, മറക്കണ്ട, മറക്കണ്ട. ചെറുപ്പക്കാരാ, കാര്യമായി ചിന്തിച്ച മോനെ, ശ്വാസനിശ്വാസങ്ങൾക്ക് പോലും, ശ്വാസനിശ്വാസങ്ങൾക്ക് പോലും നീ വലിക്കുന്ന ഓക്സിജൻ, പുറത്തേക്ക് തള്ളുന്ന കാർബൺ ഡയോക്സൈഡ്, അതിൻ്റെ അളവ് പോലും റബ്ബിൻ്റെ അടുത്ത് കൃത്യമാണ്. 999 ശ്വാസനിശ്വാസങ്ങൾ കൊടുത്തവരാൽ 1000 പൂർത്തിയാക്കാൻ അവനെ കൊണ്ട് സാധ്യമല്ല. കിടക്കുന്നത് ക്രിട്ടിക്കൽ ഐസിയുവിലാണ്, വലിയ മൾട്ടി ഹോസ്പിറ്റലിലാണ്, വലിയ സംവിധാനത്തിലാണ്. ഓക്സിജന്റെ സിലിണ്ടർ വെച്ചിട്ടുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. ഒരുപാട് വിദഗ്ധന്മാരായ പ്രൊഫസേഴ്സും ഡോക്ടേഴ്സും ഉണ്ട്. നേഴ്സന്മാരുടെ ഒരു സമ്മേളനം തന്നെ ആ റൂമിലുണ്ട് പറഞ്ഞിട്ട് കാര്യമില്ല. നിനക്ക് അനുവദിച്ച വായു തീർന്നു പോയി. വായു ഇല്ലാത്തത് കൊണ്ടല്ല, പരിസരത്തുള്ള ആളുകൾ ശ്വസിക്കുന്നു സുഖമായി, സുഖകരമായി. പക്ഷെ നിനക്ക് കിട്ടുന്നില്ല, വലിച്ചിട്ട് കിട്ടുന്നില്ല. നിനക്ക് അനുവദിച്ച അളവ് തീർന്നുപോയി. എത്ര കഴിഞ്ഞു, ബാക്കി എത്ര? ഒന്ന് ചിന്തിക്കും മനുഷ്യ, ഒന്ന് ആലോചിക്കും മനുഷ്യ, ഇനി എന്തു കാണാനാണ് നമ്മൾ കാത്തിരിക്കുന്നത്? ഭൂകമ്പം എത്ര വന്നു, പ്രളയങ്ങൾ എത്ര വന്നു, സുനാമികൾ എത്ര വന്നു, എത്ര ഭീകരമായ ദൃശ്യങ്ങൾ നമ്മുടെ മുമ്പിലൂടെ കടന്നുപോയി. പ്രിയപ്പെട്ട ചെറുപ്പക്കാരാ, ഇനി എന്താണ് നീ കാത്തിരിക്കുന്നത്? അല്ലാഹുവേ, ചിന്തിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ, ചിന്തിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ. എൻ്റെ പ്രിയപ്പെട്ടവരെ, അറിയാമോ, ഒറ്റ ദിവസം കൊണ്ട് 16 രാജ്യങ്ങളിൽ 260,000 പേരെ കൊന്നൊടുക്കിയ സുനാമി കഴിഞ്ഞു കടന്നില്ലയോ? നമ്മുടെ കൽബ് മറന്നുപോയില്ലയോ? ഒരു ദിവസം കൊണ്ട് 16 രാജ്യങ്ങളിൽ 260,000 പേരെ കൊന്നൊടുക്കി. ഈ കഴിഞ്ഞ 2010 ഹെയ്റ്റിയില് 36 സെക്കൻഡ് മാത്രം നീണ്ടുനിന്ന ഭൂകമ്പം 215,000 പേരുടെ ജീവനെടുത്തു. ഓരോ വർഷവും 8,000-ത്തോളം മലയാളികളായ ആളുകൾ ആക്സിഡന്റിൽ തന്നെ മരിച്ചുകൊണ്ടിരിക്കുന്നു. അതിൽ കൂടുതലും യൂത്താണ്, ചെറുപ്പക്കാരാണ്. എന്ത്, എവിടെയാണ് ഇനി ഭൂമി കുലുങ്ങാത്തത്? ചെറുതായിട്ടെങ്കിലും ഭൂമി കുലുങ്ങാത്തൊരു സ്ഥലമില്ല, കേരളത്തിലും ഇല്ല, കുലുങ്ങില്ലേ? ചെറിയ കമ്പനങ്ങൾ എല്ലായിടത്തും ഉണ്ടായിട്ടുണ്ട്. ഇവിടെ കുലുങ്ങിയാ? കുലുങ്ങിയാ? കുലുങ്ങിയില്ല. നിങ്ങൾ അറിഞ്ഞില്ല, നല്ല ഉറക്കമായിരുന്നു. ഞാൻ പറഞ്ഞത് കേരളത്തിലൊക്കെ എവിടെയൊക്കെ കുലുങ്ങി, കൊല്ലത്ത് കുലുങ്ങി, കൊല്ലം ജില്ലയിൽ പലത്തും കുലുങ്ങി, എല്ലാവിടെ ഭൂമി കുലുങ്ങാന്ന് പറഞ്ഞാല് മുമ്പൊക്കെ വലിയ അത്ഭുതമായിരുന്നു. എന്ത് കാണാനാണ് ഇനി കാത്തിരിക്കുക? എനിക്കറിയില്ല, അല്ലാഹു അഅലം.
അല്ലാഹു കാത്ത് രക്ഷിക്കട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാര, അടിച്ചു പൊളിച്ച് അരങ്ങ് തകർത്ത് അല്ലാഹുവിനെ വെല്ലുവിളിച്ച് ദീനിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തി നരകത്തിലേക്ക് പോകാനാണോ നിന്റെ ഉദ്ദേശം? തങ്ങൾ വരാറില്ലേ? പത്തരയെന്ന് പറഞ്ഞു, അരമണിക്കൂർ അടുത്താണ് പിടിച്ചു വെച്ചിരിക്കുന്ന എനിക്ക് തോന്നുന്നുണ്ട്. അങ്ങനെ അങ്ങനെയാണ് എഴുത്തിമാർ. അല്ലാഹു ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. ഞാൻ നിർത്തുക. മറ്റൊരു സമയത്ത് വിശാലമായി കണ്ടുമുട്ടാൻ അല്ലാഹു തൗഫീക് തരട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട പെങ്ങളെ, നിന്നിലേക്ക് തന്നെ വരുവയാണ്. ഓഫർ പറയുന്നു, അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, ഇദാ സല്ലത്തിൽ മർഅത്തു ഖംസഹ, അഞ്ച് സമയവും കൃത്യമായി നീ നിസ്കരിച്ചാൽ, വസാമത്ത് ശഹ്റഹ, കൃത്യമായി നോമ്പെടുത്താൽ, വഹഫിളത്ത് ഫർജഹ, ഗുഹ്യഭാഗങ്ങളെ റബ്ബിനെ പേടിച്ചുകൊണ്ട് സൂക്ഷിച്ച് ജീവിച്ചാൽ, വഅതാഅത്ത് സൗജഹ, നിന്റെ ഭർത്താവിനെ നീ വഴിപ്പെട്ട് മുന്നോട്ട് പോയാൽ, ഖീല ലഹാ, അവളോട് പറയപ്പെടുകയാണ്, അവളോട് മലക്ക് പറയുകയാണ്, ഉദ്ഖുലിൽ ജന്ന മിൻ ഐ അബ്വാബിൽ ജന്നത്തി ശീതി, നീ ഉദ്ദേശിച്ച കവാടം ഏതാണോ, ഏത് സ്വർഗത്തിന്റെ കവാടമാണോ നിനക്കിഷ്ടം മോളെ, അതിലൂടെ നീ പൊയ്ക്കോ, അതിലൂടെ നീ കടന്നു പൊയ്ക്കോ. അല്ലാ, നമ്മുടെ പെങ്ങന്മാരെ അല്ലാ നീ അതിൽ പെടുത്തി തരണേ അല്ലാ, ആ പട്ടികയിൽ നീ പെടുത്തി തരണേ അല്ലാ, ആ പട്ടികയിൽ നീ പെടുത്തി തരണേ അല്ലാ. അല്ലോ നന്ദി കെട്ടവരാക്കല്ലേ അല്ലാ, ഭർത്താവിനോട് നല്ല നിലപാട് സ്വീകരിക്കുന്നവരാക്കണേ അല്ലാ, നീ നല്ല നിലപാട് സ്വീകരിക്കുന്നവരാക്കണേ അല്ലാ. സലാസത്തു നഫരിൻ ഫീ ദില്ലി അർശിർ റഹ്മാൻ യൗമൽ ഖിയാമ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇത് ഈ ഹദീസ് പറഞ്ഞുകൊണ്ട് ഞാൻ ചുരുക്കുകയാണ്. ബന്ധങ്ങൾ ബന്ധനങ്ങളായി മാറുന്ന കാലം, ബന്ധുരമായ ബന്ധനങ്ങളെ ബന്ധുരമായ ബന്ധങ്ങളെ കോർത്തിണക്കേണ്ടതിന് പകരം ബന്ധങ്ങൾ പരസ്പരം വികർഷിക്കുകയാണ്. കാന്തത്തിൻ്റെ വികർഷണ സ്വഭാവമുള്ള രണ്ട് സൈഡുണ്ട്. എങ്ങനെ അടുപ്പിക്കാൻ നോക്കിയാൽ അടുക്കൂല, എങ്ങനെ പിടിച്ചാലും അങ്ങനെ വഴുതി അങ്ങ് പോകും. കാന്തത്തിൻ്റെ കണ്ടു വെച്ചിട്ടില്ലേ നിങ്ങൾ? ഇവിടെ എന്താണ് മനുഷ്യൻ കാന്തം അറിയില്ലേ? ചെറുപ്പകാലത്തൊക്കെ കീസയിലിട്ടുണ്ട്, ഇത്ര നടന്നിട്ട്. ആ കാന്തത്തിൻ്റെ വികർഷിക്കുന്ന സ്ഥലമുണ്ട്, എങ്ങനെ നമ്മൾ ചേർക്കാൻ നോക്കിയാലും ഇവൻ ചേരൂല എന്ന രൂപത്തിലായില്ലേ പുതിയ തലമുറയുടെ കുടുംബ ജീവിതങ്ങൾ. ബന്ധുക്കാർ, ജ്യേഷ്ഠൻ, അനുജൻ, അല്ലേ രക്തബന്ധുക്കൾ കണ്ടാൽ തീർച്ച, നാട്ടിൽ വലിയ ഹാജിയാരാണ്, ഭയങ്കര മുതലാളി, അവിടെ കൊടുക്കുന്നു, ഇവിടെ കൊടുക്കുന്നു, ഇങ്ങനെ വാരി എറിയുന്നു, കാറ്റിൽ പറത്തുന്നു, പട്ടം പറത്തുന്നു. പക്ഷേ പ്രിയപ്പെട്ട സഹോദരങ്ങൾ, കുടുംബക്കാർ, രക്തബന്ധുക്കൾ, അവരുടെ നീരസം അറിയുന്നില്ല, അവരുടെ പ്രയാസം അറിയുന്നില്ല, അവരുടെ രോഗം അറിയുന്നില്ല. കൂരയില്ലാത്ത എത്ര മനുഷ്യന്മാർ ഓൻ്റെ കുടുംബത്തിൽ തന്നെയുണ്ട്. ഓൻ എന്നിട്ട് വേറെ ഭയങ്കര പദ്ധതിയായിട്ട് പോവാൻ, ഓൻ ഉമ്മ കിടക്കുന്നു രോഗിയായിട്ട് നാള് പറയായി, ഓനെ കണ്ടാൽ മതി അസുഖം പകുതി മാറും. ഒരു വലിയ മേധാവാണ്. അങ്ങനൊന്നുമില്ല, തുടങ്ങണം വീട്ടിൽ നിന്ന്, കുടുംബബന്ധം ചേർക്കണം. ഏറ്റവും വിളക്കി ചേർക്കേണ്ട കുടുംബബന്ധങ്ങൾ അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറയുകയാണ്, സലാസത്തുൻ മൂന്ന്, സലാസത്തുൻ നഫരിൻ, മൂന്ന് വിഭാഗം ആളുകൾ, ഫീ ദില്ലി അർശിർ റഹ്മാൻ, അല്ലാഹുവിന്റെ റഹ്മാനായ അല്ലാഹുവിന്റെ പരലോകത്തിലുള്ള പ്രത്യേകമായ തണലിലാണ്. ഖിയാമത്ത് നാളിൽ ആരാണ് ആ മൂന്ന് വിഭാഗം? വാസിലുർ റഹും, വാസിലുർ റഹും, കുടുംബബന്ധം ചെറുക്കുന്നവരാണ്. അവർക്കുള്ള പ്രത്യേകമായ ക്വാളിറ്റി എന്തെന്നറിയുമോ? നിങ്ങൾ ദീർഘായുസ്സിന് വേണ്ടി ഒരു ടോണിക്കും കുടിക്കേണ്ടതില്ല, ഒരു വ്യായാമവും ചെയ്യേണ്ടതില്ല. അല്ലാഹുവിന്റെ റസൂൽ പറയുന്നു, യുമദ്ദു ലഹു ഫീ ഉംരിഹി വയുവസ്സഉ ലഹു ഫീ റിസ്ഖിഹി. കുടുംബബന്ധം ചെറുത്തോ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു റിസ്ഖിൽ വിശാലത നൽകും, ആയുസ്സിൽ വർദ്ധനവ് നൽകും. അല്ലാഹ് ഞങ്ങളെ പൊടുത്തി തരണേ അല്ലാ.
രണ്ട് വംറാത്തുൻ മാത സൗജുഹാ വയതുറുഖു യതാമാ ഫതഖൂമു അലൈഹിം ഹത്താ യുഗ്നീഹിമുല്ലാ ഔ യമൂതു. ഭർത്താവ് മരണപ്പെട്ടുപോയി, വിധവയായി ജീവിച്ചു, യത്തീമികളായ മക്കളാണ്, അവരെ അല്ലാഹുവിൻ്റെ ദീനിലായി വളർത്തിക്കൊണ്ടുവന്നു. മൗത്ത് വരെ അവളൊരു അശ്ലീലതയും പോയിട്ടില്ല. അവൾക്കുമുണ്ട് പെങ്ങളെ അങ്ങനെയുള്ള ക്ഷമയുള്ള പെണ്ണിനുമുണ്ട് പരലോകത്തിൽ അർശിന്റെ തണലെന്ന് ആരംഭപ്പോ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തങ്ങൾ വെറുതെ ചോദിച്ചു, ഭക്ഷണം ഉണ്ടെന്ന് ചോദിച്ചു. ഇവിടെ ചീരണി എന്ന് പറയലില്ല, ഉണ്ടോ ഇല്ലേ? അല്ല, ഇവിടെ ചീരണി എന്ന് പറയലുണ്ടോ? ആ ലാംഗ്, ആ സ്ലാങ്, ആ വാക്ക്. ഏ, അങ്ങനെ ആവട്ടെ, അല്ലവർക്ക് ചെയ്യട്ടെ. അങ്ങ് കേട്ടുള്ളു, ഞാൻ അടുത്ത അതീസ അടുത്ത പോയിന്റ് അങ്ങോട്ട് വരുന്ന ആദ്യം ചോദിക്കാൻ കാര്യം. വെറുതെ ചോദിച്ചല്ല, അല്ലാഹു ബർക്കത്തിയട്ടെ. അതിന്റെ പിന്നിൽ സഹായിച്ചവർക്കൊക്കെ അല്ലാഹു ഖൈർ ചെയ്യട്ടെ. അല്ലാഹു ബർക്കത്തിയട്ടെ. രണ്ടാമത്, അല്ലാഹുവിന്റെ ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, വറജുലു യത്തഖിദു തആമാ. ഒരാളാണ്, ഇപ്പൊ നമ്മളൊരു കമ്മിറ്റിയാണ്, ഒരാളാണ് ഇപ്പൊ ഒരു കമ്മിറ്റിയാണ്, എന്താക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കി. യത്തഖിദു തആമാ, ഭക്ഷണം പാചകം ചെയ്തു, ഭക്ഷണം ഉണ്ടാക്കി. ഫയദുഉ ഇലൈഹി ഇലൈഹി യതാമാ വൽമസാകീൻ. പാവപ്പെട്ട യത്തീമുകൾക്കും നമ്മളെ പോലെയുള്ള മിസ്കീൻമാർക്കില്ലേ, ഇതിൽ പെടണ്ടേ അല്ലേ, നമുക്ക് ഭക്ഷണം തന്ന് അവർക്കുണ്ട്. അല്ലാഹുവിന്റെ അർശിന്റെ തണലെന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു ഭക്ഷണം കൊടുക്കുന്നതിന് വളരെ പള്ളിലാണ്. ഇത് യത്തീമുകൾക്കും മിസ്കീന്മാർക്കും കൊടുക്കുന്നതിൻ്റെ വളരെ പ്രത്യേകമായ ഒരു ഹദീസ് പറയുന്നേ ഉള്ളൂ. ഭക്ഷണം കൊടുക്കുന്നത്, ജീനം കൊടുക്കുന്നത്, ചീരണി കൊടുക്കുന്നത്, ഭക്ഷണ വിതരണം നടത്തുന്നതൊക്കെ വലിയ കാര്യമാണ്. അല്ലാഹു തആല ബർക്കത്ത് ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, എല്ലാ ബന്ധങ്ങളെയും വിളക്കി ചേർത്ത്, എല്ലാ കടമകളെയും കടമ്പകളെയും പരിപാലിച്ച് മുന്നോട്ട് പോകണം. ഒരുപാടാളുകൾ ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ടല്ലോ, പ്രത്യേകമായി മുഹമ്മദ് എന്ന് പേരുള്ള ഒരു ഉപ്പാന് വേണ്ടി ദുആരക്കാൻ ആ മക്കൾ ഓർമ്മപ്പെടുത്തിയിട്ടുണ്ട്. അല്ലാ, അവർ ഖബറിലാണ് ആ മക്കളല്ല, അവരുടെ കുടുംബം ആലിമീങ്ങളോട് മുത്തഅല്ലിമീങ്ങളോട് സ്നേഹമുള്ള കുടുംബമാണ്. അല്ലാ, അവരുടെ റിസ്ഖിൽ നീ ബറക്കത്ത് നൽകണേ അല്ലാ, പടച്ചവനെ അവർക്ക് നീ ഖൈർ നൽകണേ അല്ലാ. അല്ലാ, ഉപ്പയുടെ ഖബർ നീ വിശാലമാക്കണേ അല്ലാ, നീ വിശാലമാക്കണേ അല്ലാ, പ്രവിശാലമാക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങളിൽ നിന്നും പലരും മരണപ്പെട്ട് ഖബറുകളിലാണല്ലാ, ഞങ്ങളുടെ കുടുംബക്കാര് ഖബറുകളിലാണല്ലാ, ഉപ്പയും ഉമ്മയും ഖബറിലായ മക്കളാമയും പറയുകയാണല്ലാ, ഇതിനു വേണ്ടി സഹായിച്ചവർ, ഇതിനു വേണ്ടി സഹകരിച്ചവർ, ഇതിനു വേണ്ടി ഒരുപാട് ത്യാഗം ചെയ്തവർ, ഈ പ്രസ്ഥാനത്തിൽ നിലകൊണ്ട് ഖബറിലേക്ക് പോയ ഒരുപാട് ആളുകളുണ്ടല്ലോ, അവരുടെ ഖബറുകൾ വിശാലമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ. പടച്ചവരെ, ക്യാൻസർ രോഗിയുടെ എത്രയോ ദ്വാരക്കാം പറഞ്ഞിട്ടുണ്ട്, സാധേ ഒന്ന് മരിച്ചു കിട്ടിയാൽ നന്നായിരുന്നു, രക്ഷയില്ല രക്ഷയില്ല, കീമോ ചെയ്തിട്ടും ഒരു റിപ്ലൈയും ഇല്ല, ഇങ്ങനെ വേദന എന്റെ കൊണ്ട് കഴിയുന്നില്ല, കയ്യില് പണവുമില്ല, ഒന്നും മൗത്തായാൽ ഒരു ഹൈറായ മൗത്തിന് വേണ്ടി ദ്വാരക്കടേ എന്ന് നിറകണ്ണുകളോടെ പറഞ്ഞത് ഒരു സഹോദരൻ നീ അടുത്ത് പറഞ്ഞത് ഞാൻ ഓർക്കുകയാ. അല്ലാ, അത്തരത്തിലുള്ള രോഗങ്ങളെ തൊട്ട് ഞങ്ങളെ നീ കാക്കണേ അല്ലാ. ക്യാൻസർ എയ്ഡ്സ് മന്ത് പോലെയുള്ള മാരകമായ ഭീകരമായ ഭീഭത്സമായ രോഗങ്ങളെ തൊട്ട് നീ കാക്കണേ അല്ലാ. പടച്ചവരെ, കടൽക്കടയിൽ കുടുങ്ങിയ പലരുമുണ്ട്,
ഉണ്ടല്ലോ, കടക്കണിയിൽ നിന്ന് കരകയറ്റണേയല്ലോ, പടച്ചവനെ മക്കളില്ലാത്തവരുണ്ടല്ലോ മക്കളെ നൽകണേയല്ലോ, മക്കളുടെ കാര്യത്തിൽ പടച്ചവനെ വിഷമിക്കുന്നവരുണ്ട്, അവരുടെ സ്വഭാവ ദൂഷ്യത്താൽ, അവരുടെ പഠന പിന്നോക്കാവസ്ഥയാൽ, അവരുടെ അനുസരണ കേടിനാൽ, അവരുടെ രോഗത്താൽ, പടച്ചവനെയ മക്കളെ രണ്ട് വിദ്യാഭ്യാസത്തിനുള്ള നല്ല ഓർമ്മശക്തിയും കൂർമ്മ ബുദ്ധിയും കൊടുത്ത് തൻ്റെ ഇടവും ഉത്സാഹവുമുള്ള നല്ല കണ്ണിന് കുളിർമയുള്ള കുരുന്നുകളാക്കണേ അല്ലാ, കുരുന്നുകളാക്കണേ അല്ലാ, കുരുന്നുകളാക്കണേ അല്ലാ. അല്ലാ പടച്ചവര്, ഞങ്ങളെ സ്നേഹിച്ചവര്, സഹായിച്ചവര്, അല്ലാ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവർ, എന്തെല്ലാം പ്രയാസങ്ങളാ, എന്തെല്ലാം ബുദ്ധിമുട്ടുകളാ അല്ലാ, പടച്ചവനെ എല്ലാ പ്രയാസ പ്രതിസന്ധികളെ തൊട്ടും ഞങ്ങളെ നീ കരകയറ്റണേ അല്ലാ. അല്ലോ ഞങ്ങൾ പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിന്റെ അഖീദയിൽ ജീവിച്ചു മരിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാ, തൗഫീഖ് നൽകണേ അല്ലാ, പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിൽ ഐക്യപ്പെട്ട് അതിലയിച്ച് അല്ലാ റബ്ബേ നിന്റെ ദീനിനെ മുൻനിർത്തി മുന്നോട്ടു പോകാൻ ഇരു സമസ്തയ്ക്കും പടച്ചവരെ തൗഫീഖ് നൽകണേ അല്ലാ. അല്ലാഹുവേ പടച്ചവരെ, ഏത് സംഘടനക്കാരാണെങ്കിലും അഖിലു സുന്നത്തി വൽ ജമാഅത്തിന്റെ കാഹളം മുഴക്കുന്ന മുഖ്ലിസീങ്ങളായ പടച്ചവനെ ആലിമീങ്ങളാരെല്ലാം ഉണ്ടോ, പടച്ചവനെ അവരേത് കൊടി പിടിക്കട്ടെ, അവരേത് പ്രസ്ഥാനത്തിന്റെ ആളുകളാകട്ടെ, ഇഖ്ലാസോടെ സുന്നത്ത് ജമാഅത്തിന് ഖുദ്മ ചെയ്യുന്നവരാണോ പടച്ചവനെ, അവർക്ക് നീ ഖൈറ് നൽകണേ അല്ലാ, ബറക്കത്ത് നൽകണേ അല്ലാ, സിഹത്ത് നൽകണേ അല്ലാ, ഹിമ്മത്ത് നൽകണേ അല്ലാ, ഹിഫ്ള് നൽകണേ അല്ലാ, അവർ തുടങ്ങി വെച്ച മുഴുവൻ പദ്ധതികളെയും അത്ഭുതകരമായി വിജയിപ്പിക്കണേ അല്ലാ, അത്ഭുതകരമായി വിജയിപ്പിക്കണേ അല്ലാ, അത്ഭുതകരമായി വിജയിപ്പിക്കണേ അല്ലാ. പടച്ചവനെ ഒരുപാട് ഉലമാക്കൾ ഖബറുകളില അല്ലാ, താജുൽ ഉലമ ഖബറിലാണ് അല്ലാ, അവരുടെ ദരജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ, അവരുടെ ദരജ നീ വർദ്ധിപ്പിക്കണേ അല്ലാ. പടച്ചവനെ, പടച്ചവനെ സംഘടനകൾക്കിടക്ക് നല്ല ഐക്യം വേണമെന്ന് അതിയായി ആഗ്രഹിച്ച മഹാനായ പാണക്കാട് പൂമുത്തു ശിഹാബ് തങ്ങൾ കബറിലാണ് അല്ലോ. പടച്ചവനെ ആ തങ്ങൾ കബറും നീ വിശാലമാക്കണേ അല്ലോ. അൽഹംദുലില്ലാ, നമ്മളൊക്കെ ആകാംക്ഷയോട് പ്രതീക്ഷയോട് കാത്തിരിക്കുന്ന മഹാനായ ശഹീദൗറുകൾ നമ്മുടെ സദസ്സിലേക്ക് കടന്നു വരികയാണ്. അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, ലാ ഇലാഹ ഇല്ലല്ലാഹു, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. തങ്ങൾ വളരെ തിരക്കിട്ട് അൽഹംദുലില്ലാ ത്രാഹത്തായി. ആ പുറത്ത് നിൽക്കുന്നവർക്ക് ഉള്ള കസേരയിൽ ഒന്ന് കയറിയിരുന്നാൽ അൽഹംദുലില്ലാ റാഹത്തായില്ലേ. ഇൻഷാല്ലാ തങ്ങളുടെ അനുവാദത്തോടുകൂടി ഞാൻ മെല്ലെ എസ്കേപ്പ് ആവും, നേരെ നാട്ടിലേക്കാണ് പോകേണ്ടത്. നാളെ ആലപ്പുഴയിലാണ് പരിപാടിയുള്ളത്. നേരെ നാട്ടിൽ പോയിട്ട് വൈകുന്നേരമോ സന്ധ്യക്കോ ആ മാന്നാർ എന്ന് പറയുന്ന സ്ഥലത്തേക്കുള്ള പരിപാടിക്ക് പോകും. തങ്ങൾ അനുവദിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അള്ളാഹുവർക്ക് തീയട്ടെ എൻ്റെ പ്രിയമുട്ടവർ, പ്രിയമുള്ള സഹോദരങ്ങളെ. അതുകൊണ്ട് പരിശുദ്ധമായ സുന്നത്ത് ജമാഅത്തിൻ്റെ ഐക്യത്തിൽ ജീവിച്ച് മരിക്കാൻ അല്ലാഹു തൗഫീഖ് തരുമാറാകട്ടെ. ഒരുപാട് ആളുകൾ അതിനുവേണ്ടി ത്യാഗം ചെയ്യുന്നുണ്ട്, അവർക്കൊക്കെ അല്ലാഹു ഖൈറ് ചെയ്യുമാറാകട്ടെ. പറയപ്പെട്ട ഉലമാക്കൾ പരിസരത്ത് അന്ത്യവിഷമം കൊള്ളുന്ന മഹാനായ വൈലത്തൂര് തങ്ങളടക്കം, അല്ലാ വൈലത്തൂര് ബാബ ഉസ്താദ് അടക്കം, കുണ്ടൂർ ഉസ്താദ് അടക്കം, നെല്ലിക്കുത്ത് ഉസ്താദ് അടക്കം, ഒരുപാട് ആലിമീങ്ങൾ, നൂറുൽ ഉലമ, എം എ ഉസ്താദ്, ഖബറുകൾ ഖബറിലാണ്, ഇവരൊക്കെ ഖബറുകളിലാണ് പൊസോട്ടു തങ്ങൾ. അല്ലാ പടച്ചവനെ അവരുടെ ദർജകളൊക്കെ നീ വർദ്ധിപ്പിക്കണം റഹ്മാനേ. ഈ വിനീതന്റെ ഉസ്താദിന്റെ ഉസ്താദുമാരാകുന്ന ഷംസുൽ ഉലമയും ഈ കെ ഹസൻ ഉസ്താദും ഖബറുകളിലാണ്, അവരുടെ മദദും ഞങ്ങൾക്ക് നൽകണേ. അല്ലാ അവരുടെ ദർജയും വർദ്ധിപ്പിക്കണം.